ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ രാമ കൃഷ്ണ രാമ പ്രഭുജി, ഹരേ പ്രണാമം. ഹരേ. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി, പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ. പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓ അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം. ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ. ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി. വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച. പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജയ ആനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 15 അല്ലേ? ഹരേ കൃഷ്ണ. സെക്കൻഡ് പേജില് രണ്ടാമത്തെ പാരഗ്രാഫ്. ഓക്കെ, താങ്ക് യു മാതാജി. സെക്കൻഡ് പേജില് രാഗാനുഭക്തി കഴിഞ്ഞില്ലേ? രാഗാനുഭക്തി അതാണ് രാഗാനുഗം അതാണ് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടായിരുന്നത്. അത് ഫുള്ളായില്ല. ഗോപികൾക്ക് കൃഷ്ണന്റെ നേരെ ഉണ്ടായ ആകർഷണവും യദുക്കൾക്ക് അദ്ദേഹത്തിനോടുണ്ടായ സ്നേഹവും രാഗാനുഗമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഒരു സെക്കൻഡ് ഞാൻ നോക്കിക്കോട്ടെ. ഒന്നാമത്തെ സ്ലൈഡ് തൊട്ടല്ലേ എടുക്കേണ്ടത് നമ്മള്? നിയാമക തത്വങ്ങൾ എല്ലാ പരീക്ഷണവും പൂർവ്വജന്മങ്ങളിൽ ഇവ ജയിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞു. ഓക്കെ, 6 സ്ലൈഡ് എടുത്തുള്ളത്. ഞാൻ 6 6 സ്ലൈഡ് എടുത്തു. 6 അല്ലേ? ഓക്കെ, അതെ. 6 ശരിയാണ്. ആറ് 4 ശരിക്ക് തോന്നുന്നത്. ഇത് വായിച്ചിട്ടില്ലല്ല ഒടുക്കം ഈ ആകർഷണങ്ങളെല്ലാം. 3-ാമത്തെ സ്ലൈഡ് കഴിഞ്ഞു പ്രഭുജി. 3-ാമത്തെ സ്ലൈഡ് കഴിഞ്ഞു. ഗോപികൾക്ക് 3 ഓക്കെ, 6 പറഞ്ഞത് ഞാൻ 6 എഴുതിയിട്ടിട്ടുണ്ട്. 3 പാരഗ്രാഫ് കഴിഞ്ഞു. കുഴപ്പമില്ല, നമുക്ക് ഒന്നുകൊണ്ട് എടുത്തു 3 പോകാം. പാരഗ്രാഫ് കഴിഞ്ഞു. ഓക്കെ, ശരി, നമുക്ക് ഒന്നുകൊണ്ട് എടുത്തു പോവാം. കുഴപ്പമില്ല, കൺഫ്യൂസ് ആയി. ഓക്കെ, അപ്പൊ നമ്മള് ഇതിൽ പറയുന്നത് എന്താണ്? ഫസ്റ്റ് നമ്മള് ഭഗവാനോട് പറയുന്നത് സ്വാത്മചോദിതമായ ഭക്തിത സേവനം അല്ലെ? നമ്മുടെ ഉള്ളിൽ നിന്ന് വരാം, ഒരാളുടെയും ഒരു പ്രേരണ കൂടാതെ ഭക്തിയുത സേവനം ചെയ്യാം. അതിനെ പറ്റിയിട്ടുള്ളതാണ് ഈ അധ്യായത്തില് ഇപ്പൊ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ 2-3 കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. രാഗാനുഗ ഭക്തി, അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിൽ നമുക്ക് 3-ാമത്തെ ഇതിൽ വരുന്നത് നിയാമക തത്വങ്ങളെല്ലാം എല്ലാ പരീക്ഷണങ്ങളും പൂർവ്വജന്മങ്ങളിൽ ഇവർ ജയിച്ചു കഴിഞ്ഞു. അതിന്റെ ഫലമായി, അതായത് ഗോപന്മാരെ കാര്യങ്ങളാണ് അല്ലെ? ഗോപന്മാരെന്ന് അറിഞ്ഞ ഇടയ കുട്ടികൾ അവരെന്താണ്? ഭഗവാന്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. അപ്പൊ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ എന്താണ് ഭഗവാൻ ഒരു ആരാധന പുരുഷനായിട്ട് അതേ രീതിയിലാണ് കാണും. പക്ഷെ ഗോപന്മാർക്ക് എങ്ങനെയാണ് ആ ഒരു ഭാഗ്യം കിട്ടിയെന്ന് നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ചിന്തിക്കും. അപ്പൊ അതിന് കാരണം എന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് പ്രത്യേകിച്ച് അനുഷ്ഠാനങ്ങളോ നിഷ്ഠകളോ ആവശ്യമില്ല. കാരണം എന്താണ്? അവർ ആൾറെഡി ഇതൊക്കെ പരീക്ഷയൊക്കെ പാസ്സായി കഴിഞ്ഞ വ്യക്തികളാണ്. ഒരു ജന്മല്ല നമുക്ക് ഇതിനൊക്കെ വേണ്ടത്. അനേകായിരം ജന്മങ്ങൾക്ക് ശേഷമാണ് ഭഗവാന്റെ ഒരു കളിക്കൂട്ടുകാരനാവാ, അല്ലെങ്കിൽ ആ ഒരു ഗോപി ആവാ, അല്ലെങ്കിൽ ഗോപന്മാരൊക്കെ ആവാ, ആ അവസ്ഥയിലേക്ക് നമ്മൾ വരുന്നത്. അതാണ് നിയാമക തത്വങ്ങൾ എല്ലാ പരീക്ഷകളും പൂർവ്വജന്മങ്ങളിൽ ഇവർ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു പറയുന്നത്. അതിന്റെ ഫലമായി കൃഷ്ണൻ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന നിലയിലേക്ക് അവർ ഉയർത്തപ്പെട്ടു കഴിഞ്ഞു. അപ്പൊ എന്താണ്? അങ്ങനെ പരീക്ഷകൾ പാസ്സാണ്. അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ എന്താണ്? നമുക്കും കുറെ പരീക്ഷകളുണ്ട്. അതിന് 1 സെക്കൻഡ് കൊണ്ടോ നമ്മൾ പറയും, ഭഗവത്ഗീതയിൽ നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സ്മരണം എന്താണ് മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാൻ കഴിയും എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്ന് പറഞ്ഞാലും നമ്മൾ അത് എവിടെ എത്തണം? ആ പരിപൂർണ അവസ്ഥയിലേക്ക് എത്തണം. നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോഴെന്താണ്? ഈ ജന്മത്തിൽ ചിലപ്പോ ഒന്നും ആവുന്നില്ല എന്ന് വരാം. അപ്പൊ അങ്ങനെ പല ജന്മങ്ങൾക്ക് പൂർത്തിയായി. അതുകൊണ്ട് പൂർവ്വജന്മങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ പൂർവ്വജന്മത്തിലല്ല, അനേകം ജന്മങ്ങള് അവര് ഭക്തിയുത സേവനങ്ങള് ഭഗവാൻ ആരാധന പുരുഷനായിട്ടോ അല്ലെങ്കിൽ സ്നേഹബന്ധത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നവവിധ ഭക്തിയിൽ ഏതെങ്കിലും ഒക്കെ ചെയ്ത് ആ പുണ്യാത്മാക്കളാവുന്ന അവസ്ഥയിലേക്കാണ് അവർക്കായി വൃന്ദാവനവാസത്തിലേക്ക് അവർക്ക് പ്രവേശനം കിട്ടുന്നത്. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അന്നിലേക്ക് ഉയർത്തപ്പെട്ട് കഴിഞ്ഞു അവരുടെ പരോപേക്ഷ കൂടാതെ ഈ മനോഭാവത്തെയാണ് രാഗാനുഗം എന്ന് വിളിക്കുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെന്താണ്? പിന്നെ വേറൊരാളുടെയും ഒരു നിഷ്ഠയുടെയും ഒന്നും ആവശ്യമില്ല. അതിനാണ് രാഗാനുഗം എന്ന് പറയുന്നത്. അവിടെ എത്തുന്നത് വരെ നമ്മൾ പല കാര്യങ്ങൾ നമ്മൾ സാധന ഭക്തിയൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞ് സാധന ഭക്തികളും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു പോകണം. ഒരു ലിമിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അനർത്ഥ നിവർത്തി നമ്മൾ പറയുന്നുണ്ട് അല്ലെ? അതായത് ആ ലെവല് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ നോക്കിക്കോളും കാര്യങ്ങൾ. അതാണ് രാഗാനുഗ എന്ന് പറഞ്ഞത്. സ്നേഹത്തിന് വേണ്ടിയുള്ള തീവ്രമായ അഭിവാജ്ഞയോടെ എന്തിനെങ്കിലും വേണ്ടിയുള്ള പൂർണ്ണമായി ചിന്തിച്ചു മുഴുകിയിരിക്കുമ്പോഴുള്ള ആത്മചോദിതമായ ആകർഷണമായിട്ടാണ് ശ്രീരൂപ ഗോസ്വാമി രാഗാനുഭക്തിയെ നിർവചിച്ചിട്ടുള്ളത്. ഇത്തരം ഭക്തിയുത സേവനത്തെ 2ആയി വിവരിക്കാം. അപ്പൊ 2ആയി വിഭജിക്കാം. അപ്പൊ ഇതിൽ പറയണത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഇന്നലെ പറഞ്ഞ ഓർമ്മയുണ്ട്. കാരണം നമ്മൾ അത്ര ആഗ്രഹം ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അതിൽ എത്തിയിരിക്കും. അത് രാഗാനുഭക്തി എന്ന് പറയുമ്പോൾ അതാണ് നമുക്ക് അത് മാത്രം ചിന്ത ഉണ്ടാവുള്ളൂ. വേറെ ഒരു കാര്യം നമുക്ക് ചിന്തയില്ലാത്ത ഭഗവാൻ അല്ലെങ്കിൽ ഭൗതികമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കും ആ വസ്തുവിനെ പറ്റി മാത്രം ചിന്തിക്കുക. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞത്. കുരുവിയുടെ കഥ നമ്മൾ പറഞ്ഞു അല്ലെ? കുരുവി എന്താണ് ഒരു മത്സരം പോലെ അങ്ങനെ വരുന്നു. അത് മാത്രം ചിന്തിക്കുക. അതിന്റെ നടക്കോ നടക്കില്ല എന്നൊന്നുമില്ല, അത് മാത്രം ചിന്തിച്ചിരിക്കുക. അങ്ങനെ വരുമ്പോഴാണ് ആ ഒരു ഭക്തിനെയാണ് പറയുന്നത് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. ഇതിനെ തന്നെ വീണ്ടും 2ആയിട്ട് തിരിച്ചിരിക്കുന്ന പറയുന്നത്. അതിൽ ഫസ്റ്റ് പറയുന്ന നാരദമുനി യുധിഷ്ഠിരനോട് പറയുന്നു. നാരദമുനി യുധിഷ്ഠിരനോട് ഇങ്ങനെ ഭാഗവതത്തിൽ 7
1:30 രാജൻ ആദ്യം ഐന്ദ്രിക സുഖഭോഗകാംക്ഷ, ഭഗവാനുടെ അസൂയ, ഭഗവാനുള്ള ഭയം, അദ്ദേഹവുമായി ബന്ധപ്പെടാനുള്ള അഭിലാഷം എന്നീ കാരണങ്ങളെ ഭഗവാനിൽ ആകൃഷ്ടരായിട്ടുള്ള ഭക്തന്മാർ അനേകമുണ്ട്. അപ്പൊ രാഗാനുഭക്തിയെ വീണ്ടും രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവരാണെങ്കിലും എന്താണ്, സുഖഭോഗം കാംക്ഷിക്കുന്നവർ. നമ്മളെ പോലെയുള്ള സാധാരണ എല്ലാവരും എന്താണ്, ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഭൗതികമായിട്ടുള്ള പല ആഗ്രഹം കൊണ്ട് നടക്കുന്നവരാണ് അല്ലെ നമ്മളെല്ലാവരും. അപ്പൊ അങ്ങനെ വരുമ്പോ പിന്നെ ഭഗവാൻ ശിശുപാലനെ പോലുള്ളത്, ഭഗവാനുള്ള ഭയം, അതാരാണ്, കംസൻ അല്ലെ, അപ്പൊ ഇവരും എന്താണ്, ഭഗവാനെ പറ്റി എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മനസ്സിലേ. അഭിലാഷ് എന്നീ കാരണം ഭഗവാൻ ആകൃഷ്ടരാകുന്ന ഭക്തന്മാർ അനേകമുണ്ട്. അവരും ഇങ്ങനെ മനസ്സിലെപ്പോഴും ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാനെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇവരെന്താണ്, ഭയം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ കൊണ്ട് മാത്രമാണ് അത് ചെയ്യുന്നത്. പക്ഷെ മറ്റവര് അതല്ല, അതാണ് ഗോപികമാരുടെ അവസ്ഥ എന്ന് പറയുന്നത്. അവരിതുകൊണ്ടല്ല, അതാണ് രണ്ട് തലം. അതിന് രണ്ട് തലം എന്ന് ഉദ്ദേശിക്കുന്ന അവരെന്താണ്, ഭഗവാന് വേണ്ടി മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. ഭൗതികമായിട്ട് യാതൊരു ബന്ധവും അവർക്കില്ല. ഒടുക്കം ഈ ആകർഷണങ്ങളെല്ലാം എല്ലാത്തരം ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തമായി ആരാധന ക്രമേണ ആത്മീയ സ്നേഹം വികസിച്ച് ശുദ്ധഭക്തൻ അത്യന്തികമായ ജീവിത ലക്ഷ്യം കൈവരിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഈ ആരാധന, നമ്മൾ എന്ത് ആരാധന ചെയ്യുമ്പോൾ, അപ്പോൾ ധ്രുവ മഹാരാജാവിന്റെ കഥ തന്നെ പറഞ്ഞത്. ആദ്യം പോയത് എന്തിനാണ്, ശരിക്കും ഭൗതികമായിട്ടുള്ള ആഗ്രഹത്തിനായിരുന്നു അല്ലെ. അത് കഴിഞ്ഞ് അതിലേക്ക് ഉയർന്നു വരുമ്പോൾ ലാസ്റ്റ് ഇതൊന്നും വേണ്ട എന്നുള്ള ചിന്താഗതിയിലേക്ക് എത്തും. അതിന് നമ്മളിപ്പോ ഭൗതികം, അത് നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ പറയുമ്പോഴും നമുക്ക് ഭൗതികമായിട്ട് ആഗ്രഹങ്ങൾ നമുക്ക് പെട്ടെന്ന് മാറ്റി വെക്കാൻ പറ്റില്ല. അത് അവിടെ നിന്നോട്ടെ. ബാക്കിയുള്ള കാര്യങ്ങൾ, ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ പതുക്കെ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ പതുക്കെയാണ് ആത്മീയമായ സ്നേഹം വികസിച്ച് ശുദ്ധഭക്തൻ അത്യന്തികമായ ജീവിത ലക്ഷ്യം കൈവരിക്കുകയും ചെയ്യും. അവിടെയാണ് നമ്മൾ ബഹുനാം ജന്മനാമന്ത എന്നൊക്കെ പറയുന്ന ആ ശ്ലോകം. അതാണ് പ്രശ്നം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജന്മത്തിലൊന്നും ഇത് നടക്കില്ല. അപ്പൊ അനേകായിരം ജന്മങ്ങൾ തന്നെ വേണ്ടി വരിക്കും നമുക്ക് എന്താണ്, ഭക്തിയിലേക്ക് കടക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനെ പതുക്കെ വികസിച്ചിട്ടായിരിക്കും ലാസ്റ്റ് നമ്മൾ ആ ലക്ഷ്യം കൈവരിക്കുക എന്നാ പറയുന്നത്. ആകർഷണത്തിന്റെ വിവിധ രൂപങ്ങൾ. ഭോഗാകർഷണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആത്മീയ ചോദ്യമായ പ്രേമത്തിന് ഉദാഹരണമാണ് ഗോപികന്മാരുടെ പ്രേമം. ഗോപികന്മാർ യുവതികളാണ്, കൃഷ്ണൻ ബാലനും. ഉപരിതലത്തിൽ ഇവർ തമ്മിലുള്ള സ്നേഹ ലൈംഗികമാണെന്ന് തോന്നാം. അപ്പൊ രണ്ടു തരം എന്ന് പറഞ്ഞില്ലേ. അപ്പൊ രണ്ടു തരം, ഒന്ന് ഭോഗാകർഷണത്തിന്റെ സാധാരണ രീതിയിൽ നമ്മളെ ചിന്താഗതിയല്ല, അതൊന്നുകൂടി ക്ലിയർ ചെയ്ത് പോണത്. അപ്പൊ എന്താണ്, നമ്മൾ ചിന്തിക്കും ഭോഗമല്ല അവിടെ വരുന്നത്. ഉപരിതലത്തിൽ നമ്മൾ സാധാരണ ചിന്തയിൽ തന്നെ പറയുമ്പോൾ ഗോപികന്മാർ യുവതികളാണ്, കൃഷ്ണൻ ബാലനും. ഉപരിതലത്തിൽ ഇവർ തമ്മിലുള്ള സ്നേഹ ലൈംഗികമാണെന്ന് തോന്നൽ മാത്രമേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഭഗവാൻ, അത് നമ്മൾ ഒരു കഥയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ, 16,108 ഭാര്യമാരുണ്ട് ഭഗവാൻ അല്ലെ. ഈ 108 ഇപ്പൊ നമ്മളെ പോലെ ചിന്തിക്കുന്ന സാധാരണ ഒരു നാരദനും ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ നാരദൻ ചെന്നിട്ട് എന്താണ്, എല്ലാ കൊട്ടാരത്തിലും പോയി നോക്കാണ്. അപ്പൊ ഭഗവാൻ ഒരു സ്ഥലത്ത് എന്താ ചെയ്യുന്നത്, ഒരു സ്ഥലത്ത് കൊട്ടാരത്തില് ഉദ്യാനങ്ങള് ശ്രദ്ധിക്കായിരിക്കും, വേറെ സമയത്ത് വേറെ കാര്യം ചെയ്യായിരിക്കും. അപ്പൊ നാരദന് മനസ്സിലായി, അതിന് ഭഗവാനെ നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതിന്റെ കാര്യം അത് ഭഗവാനാണ്. ഭഗവാൻ അവതരിച്ചിരിക്കുകയാണ്, അല്ലാതെ മനുഷ്യനല്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലായി. മനുഷ്യനും ഭഗവാനും എൻ്റർലി ഡിഫറെന്റ് ആണ്. ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് അചിന്ത്യമാണ്, ചിന്തിക്കാൻ കഴിയില്ല. ബ്രഹ്മാവിന് പോലും സംശയമായിരുന്നിട്ട് നമുക്കറിയാം ആ കഥ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇത് ഗോപികമാരുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഭഗവാനിലേക്ക് എത്തിക്കഴിഞ്ഞാണ് അവര്. അപ്പൊ അത് അവരെ ചിന്താഗതി ആ ലെവലിലുള്ളായിരിക്കും. അവർക്ക് എന്താണ്, ഭഗവാന്റെ ശരിക്കും പറഞ്ഞ ഭോഗം എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളെ ആഗ്രഹങ്ങൾ തീർക്കാന്നാണ് ശരിക്കും പറഞ്ഞത് ഭോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ. നമ്മളെ ആഗ്രഹങ്ങൾ നമ്മൾ തീർക്കാണ് നമ്മൾ ഭോഗിക്കുക എന്ന് പറയുന്നത്. നമ്മളെ ആഗ്രഹങ്ങൾ നമ്മൾ തീർക്കാണ്, ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങൾ. പക്ഷെ അവിടെ അതല്ല ചെയ്യുന്നത്, ഭഗവാന്റെ ആഗ്രഹങ്ങളാണ് തീർക്കുന്നത്. അതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഇവിടെ പിന്നെ ഉപരിതലത്തിൽ ഇവ തമ്മിൽ സ്നേഹലാഗികമായി തോന്നാം. കംസൻ കൃഷ്ണനിൽ ആകർഷണായതുകൊണ്ട് ഭയം കൊണ്ടാണ്. കൃഷ്ണന് ഭഗവാനോടുള്ള സ്നേഹമൊന്നുമില്ല, ഭയാണ്. സഹോദരിയായ ദേവയുടെ പുത്രൻ തന്നെ വധിക്കുമെന്ന് അശരീരി ഉണ്ടായിരുന്നു കംസൻ ഭയപ്പെട്ടിരുന്നു. അതിന് ഓരോരുത്തരും പല രീതിയിലാണ് ഭഗവാനെ കാണുന്നത്. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഭഗവാൻ ചെയ്തു കൊടുക്കുകയും ചെയ്യും. ശിശുപാലന് കൃഷ്ണനോട് അസൂയായിരുന്നു. യദുവിന്റെ അനന്തരഗാമികൾ ബന്ധുത്വത്തിന്റെ പേരിൽ കൃഷ്ണനെ സദാ ചിന്തിച്ചിരുന്നു. ഈ പറഞ്ഞതൊക്കെ സ്വാത്മചോദിതമായ ആകർഷണന്റെ വിവിധ രൂപങ്ങളാണ്. അപ്പൊ ഇത് രണ്ടും സ്വാത്മാണ് അല്ലെ. കംസൻ പേടിച്ചോണ്ടിരിക്കുന്നത്, അത് വേറെ ആരും പറഞ്ഞിട്ടല്ല. ആ ശരീതി കേട്ടോടുകൂടി കംസൻ പേടിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഉള്ളിൽ തന്നെയാണ് അത് വരുന്നത്. ഗോപികുമാര് ഭഗവാനെ കാണാൻ ശ്രമിക്കുന്നതും അത് സ്വാത്മചോദിതമാണ്. അപ്പൊ രണ്ടാണെന്ന് മാത്രം.
ആകർഷണത്തിന്റെ വിവിധ രൂപങ്ങളാണ്. ഇവരൊക്കെ ജീവിതത്തിന് അഭീഷ്ട ലക്ഷ്യങ്ങൾ നേടുകയും ചെയ്തു. എല്ലാവർക്കും കിട്ടേണ്ടത് കിട്ടി. എന്താണ് ഭഗവാനായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുന്നത്, അത് ഭഗവാൻ ചെയ്ത് തന്നിരിക്കും നമുക്ക്. ഗോപികൾക്ക് കൃഷ്ണന്റെ നേരെയുണ്ട ആകർഷണവും യദുക്കൾക്ക് അദ്ദേഹത്തിന് നേരെയുണ്ടായ സ്നേഹവും സ്വാത്മചോദിതം അഥവാ രാഗാനുഗമം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അത് രണ്ടും ഒരു ലെവലാണ്. ഗോപികന്മാരായാലും ഗോപന്മാരാണെങ്കിലും ഭഗവാനുള്ള സ്നേഹത്തെ രാഗാനുഗം എന്ന് പറയാം. എന്നാൽ ഭയത്തിന്റെ അടിസ്ഥാനത്തിലും കംസനും അസൂയ മൂലം ശിശുപാലനും തോന്നിയ ആകർഷണം ഭക്തിയുത സേവനമായി അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ഭക്തിയല്ല. അപ്പൊ മറ്റൊരു ഭക്തിയാണ്, ഇത് ഭക്തിയല്ല. കാരണം അവരുടെ മനോഭാവം ഇത് അനുകൂലമല്ല. അനുകൂലമായ മനോഭാവത്തിൽ മാത്രമേ ഭക്തിയുത സേവനം നടത്താൻ കഴിയുള്ളൂ. അപ്പൊ നമ്മൾ അതിന് പറയാം, നമ്മള് അനുകൂല ലെവലിൽ ആ അനുകൂല മനോഭാവത്തിലേക്ക് നമ്മൾ പതുക്കെ കൊണ്ടുപോകണം. ഇതൊക്കെ പറഞ്ഞു തരുന്നത് അല്ലെങ്കിൽ പറയുന്നതിന്റെ അർത്ഥം അത് തന്നെയാണ്. രൂപഗോസ്വാമി നമ്മളോട് പറഞ്ഞു തരുന്നത് നമുക്ക് രാഗാനുഗം, അതായത് യദുക്കളെ പോലെയോ അല്ലെങ്കിൽ ഗോപികന്മാരെ പോലെയുള്ള അവസ്ഥ ഒന്നുമല്ല. നമ്മൾ എന്ത് അവസ്ഥയാണെങ്കിലും ആ അവസ്ഥയിൽ നിന്ന് ഭക്തിയുത സേവനത്തിലേക്ക് കൊണ്ടുപോകേണ്ട രീതികൾ പതുക്കെ നമ്മൾ അതിന് പ്രത്യേകിച്ചും പറഞ്ഞ സാധന ഭക്തി. നമ്മൾ അതിന് ആ ക്വസ്റ്റ്യൻ തന്നെ ഞാൻ ഇടാൻ കാരണം അതിന് ആ സാധന ഭക്തി നമ്മളെ മൈൻഡിൽ ഉണ്ടാവണം എപ്പോഴും. സാധന ഭക്തി. പിന്നെ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ മുക്തി എന്താണെന്ന് മനസ്സിലാക്കണം, ഭക്തി എന്താണെന്ന് മനസ്സിലാക്കണം. അതേപോലെ തന്നെ മുക്തി, അതുപോലെ തന്നെ സിദ്ധിയല്ല മുക്തിയല്ല ഭക്തി. ഇതൊക്കെ മൂന്ന് തരാണ്. അതിനുവേണ്ടി ഇന്നലെ ആ ക്വസ്റ്റ്യൻസ് ഞാൻ ഇട്ടാണ്. കാരണം നമുക്ക് ആ ഡിഫറൻസ് അതെന്താണെന്ന് മനസ്സിലാകണം. നമുക്ക് മുക്തി വേണമെങ്കിൽ മുക്തി കിട്ടും, അതുപോലെ തന്നെ സിദ്ധി വേണമെങ്കിൽ സിദ്ധി കിട്ടും, ഭക്തി വേണമെങ്കിൽ ഭക്തി കിട്ടും. അതാണ് പ്രത്യേകത. അപ്പൊ അതാണ് പറഞ്ഞത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, കംസൻ ഭയം കൊണ്ടാണ് ഭഗവാൻ ആരാധിക്കല്ല സ്മരിക്കുന്നത്. ആരാധന അല്ല, അവിടെ സ്മരിക്കണം. അപ്പൊ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കംസന് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അനുകൂലമായ മനോഭാവത്തിൽ മാത്രമേ ഭക്തിയുത സേവനം നടത്താനാവൂ. അതിനാൽ രൂപഗോസ്വാമിയുടെ അഭിപ്രായത്തിൽ ഇത്തരം ആകർഷണങ്ങൾ ഭക്തിയുത സേവനത്തിൻ്റെതാണെന്ന് കരുതാൻ വയ്യ. അപ്പൊ എല്ലാതും ഒരേപോലെ നമുക്ക് കാണാൻ പറ്റില്ല. ഭക്തിയുത സേവനം വേറെ, സാധാരണ രീതിയിൽ ഭഗവാനെ പേടിച്ചിട്ട് ചിന്തിക്കുന്നത്. നമുക്ക് പറയും ദൈവഭയം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനനുസരിച്ചായിരിക്കും നമുക്ക് വരാം. യദുക്കളുടെ വാത്സല്യവും അദ്ദേഹം അപഗ്രഥിക്കുന്നുണ്ട്. സുഹൃത്തത്തിന്റെ വിധാനത്തിലാണെങ്കിൽ അത് സ്വാത്മചോദിതമായ സ്നേഹമാണ്. നിയമക തത്വങ്ങളുടെ വിധാനത്തിലാണെങ്കിൽ സ്നേഹമാണെന്ന് പറഞ്ഞുകൂടാ. അപ്പൊ എന്താണ്, ശരിക്കും സുഹൃത്തിന്റെ വിധാനത്തിൽ അത് സിമ്പിളായിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്യണാണ്, അത്രേ ഉള്ളൂ. കാരണം നമ്മൾ ഭഗവാനെ ആരാധിക്കേണ്ടത് കൃഷ്ണ പ്രേമം എന്ന അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുപോയേ പറ്റൂ. അതാണ് സ്നേഹം. പിന്നെ നിയമങ്ങളനുസരിച്ചും പതുക്കെ നമ്മൾ മുന്നിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഗോപികളും കംസനും ഓരോ ലക്ഷ്യം നേടിയെന്ന് പറയുന്നത് മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടാകും. പിന്നെ ഇവർ രണ്ടുപേർക്കും ഒരു ലക്ഷ്യം, അവര് രണ്ടുപേരും ലക്ഷ്യം ഒന്നാണ് എന്ന് പറയുന്നത് സംശയമാണ്. രണ്ടുപേർക്കും രണ്ട് രീതിയിലുള്ള കാര്യങ്ങളാണ് ലഭിക്കുന്നത്. ഗോപികന്മാർക്ക് കിട്ടുന്നതല്ല കംസന് കിട്ടുന്നത്. കാരണം കംസനെ ഭഗവാൻ ടച്ച് ചെയ്യുന്നുണ്ട്. ഭഗവാൻ ടച്ച് ചെയ്താൽ എന്താണ്, അത് അതീന്ദ്രിയമായ അവസ്ഥയായി കഴിഞ്ഞ് ആ ആത്മാവിന് മുക്തി കിട്ടുകയാണ് ചെയ്യുന്നത്. അതാണ് ഭഗവാന്റെ കാര്യം. ഭഗവാൻ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ സാധാരണ നമ്മളെ പ്രസാദം എന്താണ്, ഭഗവാൻ അത് ടച്ച് ചെയ്ത് അല്ലെ ഭുജിച്ച് അത് പ്രസാദമായി മാറി. അപ്പൊ ഭഗവാൻ ടച്ച് ചെയ്തത് മുഴുവനും അതീന്ദ്രിയ അവസ്ഥ, അല്ലെങ്കിൽ ഒരു വ്യക്തിനാണ് ടച്ച് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മുക്തി ലഭിച്ചിരിക്കും. അപ്പൊ ആ രണ്ടുപേർക്ക് മുക്തി ലഭിക്കുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് പറയുന്നത്. കംസന്റെയും ശിശുപാലന്റെയും മനോഭാവം ഗോപിമാരുടെ മനോഭാവത്തിൽ നിന്ന് വിഭിന്നമായിരുന്നതിനാൽ ഇക്കാര്യം വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതെല്ലാം ഭഗവാനാണ് കേന്ദ്രബിന്ദു. ഭഗവാനെ തന്നെയാണ് ആര് ഗോപികന്മാരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഭഗവാനെ തന്നെയാണ് കംസനും ശിശുപാലനും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്മരണം എന്ന കാര്യം രണ്ടുപേരും ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇത് നൈഷ്ഠിക ഭക്തി നൈസർഗിക ഭക്തി തമ്മിലുള്ള ഒരു ഇതല്ലേ പ്രഭുജി, അതാണോ? അല്ല ഇതല്ല. ഇത് ഈ രാഗാനുക ഭക്തിയെ തന്നെ രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്. നമ്മൾ സ്വാത്മ ചോദിതം, നമ്മളിന്ന് ഉള്ളിൽ നിന്ന് വരണം, നമ്മള് എല്ലാവരും ഉള്ളിൽ നിന്ന് ഒരു ഭക്തി വരുന്നുണ്ടല്ല. അപ്പൊ അത് രണ്ട് തരത്തിൽ തിരിച്ചിരിക്കുന്നു. ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത്, ഒരെണ്ണം എന്ന് പറഞ്ഞാൽ നമ്മളെ രീതിയിൽ പറഞ്ഞാൽ ഒരെണ്ണം ഗുഡ്, ഒരെണ്ണം ബാഡ്. സിമ്പിൾ ആയിട്ട് പറഞ്ഞു. കാരണം എന്താ കഴിഞ്ഞാൽ കംസൻ എന്താണ്, കംസനെ വധിക്കും എന്നുള്ള പേടിച്ചിട്ടാണ് ഉള്ളിൽ നിന്ന് വരുന്നത് ആ ഭയം, ഭഗവാനെ സ്മരിക്കുന്നത്. അല്ലാണ്ട് വേറൊന്നല്ല. ഗോപികന്മാരുടെ അവസ്ഥ അതല്ല. ഗോപികന്മാരെന്താണ്, ഭഗവാന് വേണ്ടി നരകത്തിൽ പോകാൻ റെഡി ആയിട്ടുള്ളവരാണ് ഗോപികന്മാർ. അപ്പൊ രണ്ടുപേരും ചിന്താഗതി പറ്റി പറയാണ്. അപ്പൊ രണ്ടിന്റെയും ഔട്ട്പുട്ട് റിസൾട്ട് രണ്ട് തന്നെ ആയിരിക്കും. രണ്ടുപേർക്കും മുക്തി കിട്ടും. അതാണ് പ്രത്യേകത. ഭഗവാനെ സ്മരിച്ചോ മുക്തി ലഭിച്ചിരിക്കും. പക്ഷെ രണ്ടാണ്.
ഈ എല്ലാ ഭക്തന്മാരും ആത്മീയ ലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടവരാണ്. എന്നാൽ ഈ രണ്ട് വിഭാഗം ആൾക്കാരും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മള് സ്മരിക്കുന്ന രീതിയിലായിരിക്കും ഭഗവാനെ നമുക്ക് ലഭിക്കാം. അതാണ് പറഞ്ഞത്. അപ്പൊ രണ്ടുപേരും കിട്ടുന്ന മുക്തി രണ്ട് തരമായിരിക്കും. നമുക്ക് കംസന് മുക്തി ലഭിക്കുന്നുണ്ട്, ശിശുപാലന് മുക്തി ലഭിക്കുന്നുണ്ട്. ഗോപികന്മാർക്ക് കിട്ടുന്നത് മുക്തിയല്ല, അതിന്റെ അപ്പുറത്തുള്ള ഒരു അവസ്ഥയാണ്. ബ്രഹ്മാവും പരമാത്മാവും ഭഗവാനും ഒന്ന് തന്നെയാണെങ്കിലും കംസനും ശിശുപാലനും പോലുള്ള ഭക്തന്മാർ പരമാത്മാവിനെയോ ഭഗവാനെയോ സാക്ഷാത്കരിക്കാനാവില്ല. ബ്രഹ്മദീപ്തി വരെ അവർക്ക് പ്രാപിക്കാനാവൂ. അതാണ് വ്യക്തിരേഖം. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾക്കറിയാം ബ്രഹ്മ, പരമാത്മാവ്, ഭഗവാൻ, അങ്ങനെ 3 രീതിയാണ് പറയുന്നത് അല്ലെ. ഇപ്പൊ നമ്മളെ രീതിയിൽ വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇന്ത്യ മഹാരാജാവ്, ഇന്ത്യ എന്നുള്ള സ്ഥലം അല്ലെ, ഒരു ലോകം. അപ്പൊ അവിടേക്ക് നമ്മൾ എൻട്രി ആവണം. അല്ലെങ്കിൽ നമ്മൾ വേറെ രീതി പറഞ്ഞ സിമ്പിൾ ആയിട്ടും വേറെ രീതി അമേരിക്കയിൽ നമുക്ക് എൻട്രി ആവണം അല്ലെ. അയ അവസ്ഥയാണ് ശിശുപാലന് കിട്ടുന്നത്, അയ അവസ്ഥയാണ് കംസന് കിട്ടുന്നത്. പിന്നെ അവിടുത്തെ മെയിൻ ആയിട്ടുള്ള അവിടുത്തെ ഇപ്പൊ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലേക്ക് എൻട്രൻസ് ഇല്ല അല്ലെ, പ്രസിഡന്റിനായിട്ട് ടച്ച് ചെയ്യേണ്ട രീതിയിൽ കിട്ടൂല. പക്ഷെ മറ്റവർക്ക് അതിന്റെ അപ്പുറത്ത് കിട്ടും. അവർക്ക് തന്നെ കൊട്ടാരത്തിലേക്കുള്ള പെർമിഷനാണ് കിട്ടുന്നത്. ഇവർക്ക് സിമ്പിൾ ആയിട്ട് എന്താണ് രാജ്യത്തിലേക്ക് കടക്കാനുള്ള അവകാശം മാത്രമേ അവർക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇവരെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ബ്രഹ്മദീപ്തി ഫസ്റ്റ് പോയിന്റ് വരെയാണ്. അതാണ് സായുജ്യ മുക്തി ഇവർക്ക് ലഭിക്കും എന്ന് പറയുന്നത്. അവർക്ക് മുക്തി ലഭിക്കേണ്ടത് സായുജ്യ മുക്തിയാണ്. എന്നാൽ അവിടെ ചെന്ന് ആ ടച്ച് ചെയ്യുക, ഭഗവാന്റെ ആ ബ്രഹ്മദീപ്തിയിൽ അലിഞ്ഞു ചേരാനുള്ള ഒരു മുക്തി പദത്തിലേക്ക് ആർക്ക് കിട്ടുന്നുണ്ട്? കംസനും ശിശുപാലനും കിട്ടുന്നുണ്ട്. അതാണ് പറഞ്ഞത്. ഇവരെ ചിന്താഗതി എങ്ങനെയാണ് അതിനനുസരിച്ച് ഭഗവാൻ ടച്ച് ചെയ്ത കാരണം കൊണ്ട് അവർക്കായ പുണ്യം അവർക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ആ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ രീതി അപ്പൊ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ ഞാൻ വേറെ തിരിച്ചു പറയാണ്. കംസനും ശിശുപാലനും എന്താണ് ഇവിടെ കിട്ടുന്നുണ്ട്. ഏത് ലെവലില്? അറ്റ്ലീസ്റ്റ് ഏത് മുക്തിയാ പറഞ്ഞത്? സായുജ്യ മുക്തി അല്ലെ, സായുജ്യ മുക്തി വരെയും കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് എവിടെയായിരിക്കും കിട്ടുക? നമ്മൾ അതിനേലും താഴെ അവസ്ഥയല്ലേ. നമുക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ നമുക്ക് കംസനെ പോലെ, നമ്മൾ കംസന്റെയും അങ്ങനത്തെ രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ അനേകായിരം ജന്മങ്ങൾ, അവര് ഒന്നില്ലെങ്കിൽ സത്യയുഗത്തിലും ത്രേതായുഗത്തിലൊക്കെ ജീവിച്ചിരുന്ന വ്യക്തികളാണ്. മനസ്സിലെ? അവരെ ലെവലും നമ്മൾ ഈ കലിയുഗത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ലെവലും ഭയങ്കര ഡിഫറൻസ് ആണ്. നമുക്കത് ചിന്തിക്കാനേ പറ്റില്ല. നമ്മളിപ്പോ പറയുമ്പോ കംസൻ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവരെ ആ ലോകത്തിന്റെ തന്നെ പ്രത്യാശ ഉണ്ടാവും. ഇപ്പൊ ഞാൻ പറയുന്നു വേറെ രീതി, ഇപ്പൊ ഉഗാണ്ടയിലുള്ള ജനത്തിലുള്ള ഒരു ക്യാരക്ടർ ആയിരിക്കില്ല, അല്ലെങ്കിൽ പാകിസ്ഥാനിലുള്ള ജനങ്ങളുടെ ക്യാരക്ടർ ആയിരിക്കില്ല നമ്മുടെ ക്യാരക്ടർ അല്ലെ. രണ്ടും രണ്ടായിരിക്കും. എന്ത് തന്നെ രണ്ടുപേരും മനുഷ്യരാണ്, രണ്ടുപേരും ഈ ലോകത്ത് ജീവിക്കുന്നവരാണ് എന്നത് പറഞ്ഞ പോലെ ഒരേ ലോകത്ത് ജീവിക്കുമ്പോൾ അവരെ ചിന്താഗതിയും അവരെ പ്രവർത്തനങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. അവർക്ക് എന്നാലും ഭഗവാൻ കാരുണ്യം കിട്ടാനുള്ള അവസ്ഥ, അവര് ചെയ്ത് തെറ്റാണെങ്കിലും, അതായത് ഓരോ തെറ്റുകൾ ഓരോ യുഗങ്ങളിലും ചെയ്യുന്ന തെറ്റുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. കലിയുഗം എന്ന് പറഞ്ഞത് തെറ്റുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതാണ് ഇവിടെ ഒരു ശരി ചെയ്താൽ തന്നെ വളരെ അപൂർവമാണ്, അത് കിട്ടാൻ ഭയങ്കര ഇതാണ്. അതൊരു പറഞ്ഞത് ആ നാമം ജപിക്കണം എന്ന് പറഞ്ഞത്. കാരണം ഇവിടെ അത് തോന്നില്ല. നമുക്കറിയാം ഓരോ യുഗത്തിലെ ധർമ്മങ്ങളൊക്കെ പറ്റി പറയുമ്പോൾ അവര് സത്യയുഗത്തിലും അതുപോലെ ത്രേതയുഗത്തിലും ഒക്കെ ഉള്ള വ്യക്തികളാണ്. അപ്പൊ പറഞ്ഞു വന്നപ്പോ അതിലേക്ക് വന്നാണ്. അപ്പൊ എന്ത് തന്നെ ആയാലും ഭഗവാൻ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ് സായുജ്യ മുക്തിയെങ്കിലും ഉറപ്പാണ്. പക്ഷെ ആർക്ക്? ശിശുപാലനും കംസനും പരമസത്യത്തെ പ്രാപിച്ചു, അതായത് ബ്രഹ്മജ്യോതിയിൽ വരെ എത്തി. പക്ഷെ അവർക്ക് ഗോലോക വൃന്ദാവന ധാമത്തിൽ പ്രവേശനം ലഭിച്ചില്ല. ആ കൊട്ടാരത്തിലേക്ക് അവർക്ക് കടക്കാൻ പറ്റില്ല. നിർവിക്തവാദികളും ദൈവവിരോധികളും ഈശ്വരനിൽ ആകർഷിക്കപ്പെട്ടതുകൊണ്ട് അവർക്ക് ദൈവരാജ്യം പ്രവേശനം ലഭിക്കുന്നു. അപ്പൊ എന്താണ്? ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനിൽ ഒരു ആകർഷണം വന്നു. എന്ത് തന്നെയാണെങ്കിലും, അത് മരണത്തിന്റെ രൂപത്തിലാണോ ഏത് രൂപത്തിലാണെങ്കിലും ഒരു ആകർഷണം വന്ന കാരണം കൊണ്ടാണ് അവർക്ക് ആ പ്രവേശനം ലഭിക്കുന്നത്. പക്ഷെ അവർക്ക് വൈകുണ്ഠ ലോകത്തിൽ അഥവാ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ പ്രവേശിക്കാൻ അനുവാദമില്ല. ആത്മീയ ലോകത്തിലേക്ക് അവർക്ക് കടക്കാൻ കഴിയില്ല. അവര് അവിടം വരെ നിൽക്കാണ്. അതിന്റെ അപ്പുറത്തേക്ക് ആത്മീയ ലോകത്തിലേക്ക്, അത് വൈകുണ്ഠ ലോകമായാലും നമുക്കറിയാം ഭഗവാന്റെ ലോകമാണ്. അതേപോലെ തന്നെ ഗോലോക വൃന്ദാവനം എന്ന് പറയുന്നതും ഭഗവാൻ, അവിടേക്ക് അവർക്ക് കടക്കാൻ കഴിയില്ല. രാജ്യത്ത് പ്രവേശിക്കുന്ന രാജകൊട്ടാരത്തിൽ കടക്കുന്നതും രണ്ടാണ്. ഇപ്പൊ പറഞ്ഞ പോലെ ഒരു രാജ്യത്ത് പ്രവേശിക്കുന്ന രാജകൊട്ടാരത്തിൽ പ്രവേശിക്കുന്ന രണ്ടാണ്. രാജ്യത്ത് പ്രവേശിച്ചിട്ട് എന്ത് ചെയ്യാനാണ്? രാജകൊട്ടാരത്തിൽ പ്രവേശിക്കുമ്പോഴാണ് അതിനോട് പവറുള്ള വ്യക്തിക്ക് മാത്രമേ രാജകൊട്ടാരത്തിൽ കടക്കാൻ പറ്റുള്ളൂ. രാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റും
അല്ലെ? നമുക്ക് എന്തെങ്കിലും അതിന്റെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ രാജ്യത്തിൽ കടക്കാൻ പറ്റും. രാജകൊട്ടാരത്തിൽ കിടക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. നിർവിക്തവാദികളും വ്യക്തിഗതവാദികളും തമ്മിലുള്ള നേട്ടങ്ങൾ. നിർവിക്തവാദികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിച്ചിട്ട് ഭഗവാനെ ആരാധിക്കുന്നവർ. വ്യക്തിഗത രൂപത്തില് ഭഗവാൻ ആരാധിക്കാത്തവർ. വ്യക്തിഗതവാദികൾ എന്ന് പറഞ്ഞാലോ ഭഗവാന് രൂപമുണ്ട് എന്നുള്ള രീതിയിൽ ഭഗവാൻ ആരാധിക്കുന്നവർ. നിർവിക്തവാദികളുടെയും വ്യക്തിവാദികളുടെയും വ്യത്യസ്തമായ നേട്ടങ്ങൾ വിവരിക്കുകയാണ് ശ്രീലരൂപ ഗോസ്വാമി. അപ്പൊ ഇവർക്ക് എന്താണ് ഗുണം? വ്യക്തിഗതവാദികൾക്ക് എന്താണ് ഗുണം? നിർവിക്തവാദികൾക്ക് എന്താണ് ഗുണം? ഇത് തമ്മിലുള്ള ഡിഫറൻസ് പറഞ്ഞു തരാണ്. അതായത് നമ്മള് ഈശ്വരന് ഒരു രൂപമില്ല എന്ന് വിശ്വസിച്ചിട്ട് ഭഗവാനെ ആരാധിക്കുകയും അതേപോലെ തന്നെ ഭഗവാന് രൂപമുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഭഗവാനെ ആരാധിക്കുകയും ചെയ്യുമ്പോ ഇവർക്ക് തമ്മിൽ ലാസ്റ്റ് എന്താ കിട്ടുക? ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞത്, നമ്മൾ അത് പറഞ്ഞത് ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുമ്പോൾ ശരിക്കും ആചാര്യന്മാർക്കുള്ളതാണ്. നമുക്കിത് മനസ്സിലാക്കാം, നമുക്ക് നാമം ജപിക്കാന്നല്ലാതെ വേറെ കാര്യമില്ല. ഇപ്പൊ നമ്മളിപ്പോ വ്യക്തിഗത രൂപത്തിലാണോ അവ്യക്തിഗത രൂപത്തിലാണോ ഒന്നും കൂടെ നമുക്ക് അറിയാത്ത അവസ്ഥയാണ്. പക്ഷെ ഇത് സത്യം ഒന്ന് കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതാണ് രൂപഗോസ്വാമി. പൊതുവെ പറഞ്ഞാൽ നിർവിക്തവാദികളും ദൈവവിരോധികൾക്കും നിർവിക്തിക ബ്രഹ്മം വരെയുള്ള പ്രവേശനം ലഭിക്കും. അപ്പൊ ദൈവവിരോധികൾ കംസനും ശിശുപാലനും പോലുള്ള ദൈവവിരോധികൾക്കും നിർവിക്തവാദികൾക്കും ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിക്കുന്നവർക്കും എവിടം വരെ എത്താൻ പറ്റും? ബ്രഹ്മം വരെ പ്രവേശനം ലഭിക്കുള്ളൂ. അതാണ് അവിടെ വന്ന് അവർ നിൽക്കുക, അതിന്റെ അപ്പുറത്തെ അവർക്ക് കടക്കാൻ പറ്റില്ല. ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിക്കുന്നവർക്കും ശിശുപാലനെ പോലെ പോലെ തന്നെ സ്മരണ അപ്പോഴും നടക്കുന്നുണ്ട് അവിടെ. അവരും ദൈവവിരോധികളാണ്. ദൈവമുള്ള ആരുകൊണ്ടാണല്ലോ അതെനിക്ക് പേടിക്കേണ്ടത് എന്നുള്ള ഒരു അവസ്ഥ വരണം. എല്ലാവരും സത്യം പറഞ്ഞു കഴിഞ്ഞാല് ദൈവത്തിനുള്ളിൽ ഒരു ഭയമുണ്ട്. മരണം ഉണ്ടെന്ന് അറിയുന്ന വ്യക്തിക്ക് ഭയം തീർച്ചയായിട്ടും ഉണ്ടാവും. അതിനാണ് ദൈവവിരോധികൾ എന്ന് പറഞ്ഞു. അപ്പൊ നിർവിക്ത ബ്രഹ്മ വരെയും പ്രവേശനം ലഭിക്കൂ. അതും ആത്മീയമായ പൂർണ്ണത പ്രാപിച്ചാൽ അപ്പോൾ മാത്രം നിർവിക്തവാദികൾ ഒരർത്ഥത്തിൽ ദൈവവിരോധികൾ തന്നെയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും എവിടെ എത്തുള്ളൂ? ബ്രഹ്മജ്യോതി വരെയും കടക്കുള്ളൂ. അപ്പൊ രണ്ടുപേരും രണ്ട് രീതിയാണെങ്കിലും എത്തുന്നത് ഒരു സ്ഥലത്താണ്. കാരണം ഭഗവാന്റെ ബദ്ധശത്രുക്കളും നിർവിക്തവാദികളും ബ്രഹ്മജ്യോതി നിർവിക്ത ദീപ്തി വരെയെ പ്രാപിക്കാനുള്ളൂ. അപ്പൊ രണ്ടുപേർക്കും ഭഗവാന്റെ ശത്രുക്കൾക്കായാലും ഈ നിർവിക്തവാദികൾ ഭഗവാന് രൂപമില്ല എന്ന് പ്രാർത്ഥിച്ച് അതേ രീതിയിൽ ചെയ്യുന്ന വ്യക്തികൾക്കാണെങ്കിലും അവർക്ക് എവിടെ വരെ എത്തുള്ളൂ എന്നാ പറഞ്ഞത്? ഭഗവാന്റെ ആ ചൈതന്യം, അതായത് ബ്രഹ്മജ്യോതി വരെ എത്താൻ കഴിയുള്ളൂ. അതിന് രണ്ട് തമ്മിലുള്ള വ്യത്യാസമാണ്. നിർവിക്തവാദികൾ എവിടെയും വരെ എത്താം, വ്യക്തിഗതവാദികൾ എവിടെയും വരെ എത്താം എന്ന് പറയുന്നത്. അപ്പോൾ അവരിവരും ഓരോ വിഭാഗത്തിൽ പെടും. അതായത് നിർവിക്തവാദികളും ഭഗവാന്റെ ശത്രുക്കളും ഓരോ വിഭാഗത്തിലാണ് പെടുന്നത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് പറഞ്ഞു വരുന്നത് രൂപഗോസ്വാമി പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഭഗവാന് രൂപമില്ല എന്ന് വിചാരിക്കരുത്. ഭഗവാന് രൂപമുണ്ട്. ആ വിശ്വാസത്തിലൂടെ ആയിരിക്കണം ഒരു ഭക്തൻ പോകേണ്ടത്. ദ്വൈതം, അദ്വൈതം, ദ്വൈതം എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കണം. ഞാൻ വേറെ, ഭഗവാൻ വേറെ. ആ അവസ്ഥയിൽ തന്നെ ആയിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടത്. ഭഗവാന് രൂപവുമുണ്ട് എന്ന് നമ്മളെ ഹൃദയത്തിൽ നമ്മൾ ഉറപ്പിക്കണം. അതാണ് പറയുന്നത്. ഭഗവാന്റെ അനന്യമായ സർവ്വ ഐശ്വര്യങ്ങളും നേരെ അസഹിഷ്ണുത പുലർത്തുന്നവരാകയാൽ നിർവിക്തവാദികൾ ഈശ്വര വിരോധികളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാന് ഐശ്വര്യങ്ങളുണ്ട് അല്ലെ? ഭഗവാന്റെ രൂപമുണ്ട്, ഭഗവാന്റെ പീലിയുണ്ട്, ഇത് എല്ലാതും ഉണ്ട്. അപ്പൊ ഒരു ഐശ്വര്യ സമ്പന്നമാണ് ഭഗവാൻ. അത് ആരെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല? ഈ നിർവിക്തവാദികൾ. കാരണം ഭഗവാന് രൂപമില്ല എന്ന് പറഞ്ഞോണ്ട് അതൊക്കെ അപ്രത്യക്ഷമായി അല്ലെ? രൂപമുള്ള ആൾക്കല്ലേ അലങ്കാരങ്ങൾ ഉണ്ടാവുള്ളൂ. രൂപമില്ലാത്ത ആൾക്കാർക്ക് അലങ്കാരം ഇടാൻ പറ്റില്ല. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് ആരാണ്? നിർവിക്തവാദികൾ ഈശ്വര വിരോധികളാണ്. അതാണ് പ്രശ്നം. കാരണം അവർ ആ രൂപത്തെ അക്സെപ്റ്റ് ചെയ്യണില്ലെങ്കിൽ രൂപത്തിലാണ് എല്ലാതും നിലനിൽക്കുന്നത്. അതാണ് അവർ പറഞ്ഞാൽ അവർ ഈശ്വര വിരോധികളാണ്. ഭഗവാന് തുല്യമാണ് ഞങ്ങൾ എന്ന് അവർ നടിക്കുന്നു. കാരണം രണ്ടും ബ്രഹ്മം എന്നുള്ള അവസ്ഥ. അപ്പൊ എന്താണ്? ഭഗവാന് രൂപമില്ല, അപ്പൊ നമുക്ക് കിട്ടണം നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിന് രൂപമില്ല. അപ്പൊ ഭഗവാന് ഞാൻ ആ ബ്രഹ്മം എന്നുള്ളൊരവസ്ഥ വരെ അതിന് ബ്രഹ്മം ആ ബ്രഹ്മത്തിൽ തന്നെ അവിടെ നിൽക്കുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് അവർക്ക് കടക്കാൻ കഴിയാത്തത് അതാണ്. അപ്പൊ ഭഗവാന് തുല്യമാണെന്ന് ഞങ്ങൾ നടിക്കുന്നു. അപ്പൊ നാരായണൻ, നീ നാരായണൻ, ഞാനും നാരായണൻ. കാരണം എന്റെ ചൈതന്യം തന്നെയാണ് നിന്റെ ചൈതന്യം. അപ്പൊ ആ ചൈതന്യത്തെ മാത്രം അവര് സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അവരുടെ പ്രശ്നം. അങ്ങനെയുള്ളവര് അതിന്റെ കാരണം പറയുന്ന അസൂയാണ് കാരണം.
നിർവിക്തവാദികൾ ദൈവവിരോധികളാണെന്ന് ചൈതന്യ മഹാപ്രഭു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൈതന്യ മഹാപ്രഭു പറയുന്നത് എന്താ വെച്ചാൽ നിർവിക്തവാദികളെ പിറകെ നമ്മൾ പോരുത്, എല്ലാതും ബ്രഹ്മം. നമുക്കറിയാം പല രീതിയിൽ സംസാരങ്ങൾ വരും. ഭഗവാൻ ഉണ്ട്, പക്ഷെ ഭഗവാന്റെ രൂപം അതറിയില്ല, എന്തോ ഒരു ശക്തി ഉണ്ട്, എല്ലാതും ഇങ്ങനെ പടർന്ന് നിൽക്കുന്നുണ്ട്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് നമ്മൾ സാധാരണ രീതിയിൽ നമുക്ക് കേട്ടിട്ടുള്ള ഭാഷയാണ് അല്ലെ. ഇത് അതല്ല, അത് നമുക്കറിയാത്ത കാരണം കൊണ്ടാണ് അതൊക്കെ പറയുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവും രൂപഗോസ്വാമി ഒക്കെ പറയുന്നത് എന്താണ്, അതുള്ള കാര്യമാണ്. നമുക്ക് സിമ്പിളായിട്ട് നമ്മളെ സിമ്പിൾ ലോജിക്കലി ചിന്തിക്കാൻ അറിയാം. കാരണം ഭഗവാൻ എന്താണ്, ഇത്രയും പവർ ഭഗവാൻ ഉണ്ടെങ്കിൽ മനുഷ്യരൂപം എടുക്കാൻ ഭഗവാന് കഴിയും. അപ്പൊ അത്രയെങ്കിലും നമ്മൾ ചിന്തിക്കാം. അപ്പൊ അത് പറഞ്ഞ അങ്ങനെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതില് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആത്മീയതയില് നമ്മളെ ഇങ്ങനത്തെ ഗ്രന്ഥങ്ങളില് അല്ലെങ്കിൽ പല സമ്പ്രദായങ്ങളും പല രീതിയിലാണ് പോണത്. അപ്പൊ അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ഉണ്ടാവും, ഇപ്പുറത്തായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും. ഇവര് തമ്മിൽ ചിലപ്പോൾ വാഗ്വാദങ്ങളൊക്കെ നടക്കും. അപ്പൊ ചില സമയത്ത് ആ പരമ്പരയിലെ ഗുരുക്കന്മാർ എങ്ങനെയാണ് അതിനനുസരിച്ച് താഴ്ച മുകളിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മളെപ്പോഴും പറയേണ്ടതൊക്കെ ഇതൊക്കെ ഹയർ ലെവലിലുള്ളതാണ്. അവർക്ക് ഗുരുക്കന്മാർക്ക് നമ്മളോട് ഡിസ്കസ് ചെയ്യേണ്ടതാണ്. നമ്മൾ ഇപ്പോഴും LKG സ്റ്റുഡൻ്റാ. പക്ഷെ കാര്യം നമുക്ക് പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. ഭഗവാന് തുല്യമാണ് ഞങ്ങൾ എന്ന് അവർ നടിക്കുന്നു. അസൂയാണ് അതിന് കാരണം. നിർവിക്തവാദികൾ ദൈവവിരോധികളാണെന്ന് ചൈതന്യ മഹാപ്രഭു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭഗവാന്റെ കരുണാമയനാണ്. അതുകൊണ്ട് ദൈവവിരോധികളായിട്ട് കൂടി ദൈവരാജ്യത്തിൽ കടക്കാനും നിർവ്യക്തികമായ ബ്രഹ്മജ്യോതിയിൽ കഴിയാനും അവരനുവദിച്ചതേ. കാരണം ഭഗവാൻ എപ്പോഴും എല്ലാവരോടും കരുണയാണ്, അല്ലാണ്ട് ഒരു വ്യക്തിയോട് മാത്രമല്ല. ഭഗവാന്റെ ചൈതന്യം എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ ഒരാൾക്ക് മാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കൺസിഡറേഷൻ ഇല്ല. അപ്പൊ എന്താണ്, ഇവര് ദൈവവിരോധികളാണെങ്കിൽ കൂടിയും ഭഗവാൻ അറ്റ്ലീസ്റ്റ് എന്താണ്, കാരണം അവരെന്തോ ഒരു ശക്തിനെ ആരാധിക്കുന്നുണ്ട് അറ്റ്ലീസ്റ്റ് അല്ലെ. അപ്പൊ എന്താണ്, ദൈവം ഉണ്ടെന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് അവർ പോയിട്ടുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ് അവരെ ബ്രഹ്മജ്യോതിയിൽ വരെയും അവർക്ക് എത്താൻ കഴിയുന്നത് എന്ന് പറഞ്ഞു. അതിന്റെ അപ്പുറത്തേക്ക് അവർ കടക്കില്ല, ബ്രഹ്മജ്യോതി വരെ അവിടെ വന്നു നിൽക്കും. അതാണ് പ്രത്യേകത. ചിലപ്പോൾ നിർവിക്തവാദികൾ ക്രമേണ ഭഗവാനെ കുറിച്ചുള്ള വ്യക്തി സങ്കല്പത്തിലേക്ക് സ്വയം ഉയർത്തിപ്പെട്ടെന്ന് വരാം. അപ്പൊ എന്താണ്, ഇവര് പതുക്കെ പല കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ച് ഇങ്ങനെ നിർവിക്തവാദികൾ, അത് ഭഗവാന് രൂപമില്ല എന്ന് മനസ്സിലാക്കി അതിന്റെ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ചെയ്ത് കുറെ കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും, ഇല്ല എന്തോ ഉണ്ട് എന്നുള്ള ചിന്താഗതി അവരിലേക്ക് പതുക്കെ വരും. അങ്ങനെ വ്യക്തി സങ്കല്പത്തിലേക്ക് സ്വയം ഉയർന്നു വരാം. ഭഗവത്ഗീതയിൽ ഇങ്ങനെ പറയുന്നു. ഭഗവത്ഗീതയിൽ പറയുന്ന കാര്യങ്ങൾ നമുക്കറിയാം. എന്താണ്, മനുഷ്യാനാം സഹസ്രേഷു കച്ചിത്തേത് സിദ്ധയെ യഥാ തമാപി സിദ്ധാനം കച്ചിൻ മാം വേദി തത്വത. അതായത് ഒരു 2 പോയിന്റും കൂടി ഉണ്ട്. ഒരു പോയിന്റും പറയാം. ബഹുനാൻ ജന്മനമന്ദേ ജ്ഞാനവാൻമാൻ പ്രവർത്തത്തെ വാസുദേവം സർവമിതി സമഹാത്മാ സുദുർലഭ. 2 പോയിന്റ് ഇതിൽ വരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം പറഞ്ഞ് നമുക്കറിയാം, നമ്മളെപ്പോഴും കേട്ടിട്ടുള്ള ഒരു സ്ലോഗൻ തന്നെയാണ് അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരവധി ജന്മങ്ങൾക്ക് ഒരു ജ്ഞാനിക്ക് ഒരു നിരവധി ജന്മങ്ങൾക്ക് ശേഷം, അതായത് ഒരു നിർവിക്തവാദി ആ വ്യക്തിക്ക് പല ജന്മങ്ങൾ എടുക്കേണ്ടി വരും. അതായത് ഭഗവതി ഇങ്ങനെ പറയുന്നു, അനേകം ജന്മങ്ങൾക്ക് ശേഷം ജ്ഞാനിയായി തീരുന്നവർ എന്നിൽ സ്വാർപ്പണം നടത്തുന്നു. ആ ജ്ഞാനി ലെവലിലേക്ക് വരികയാണെങ്കിൽ എന്താണ്, കുറെ ജന്മങ്ങൾ തന്നെ അവരിങ്ങനെ എക്സ്പെരിമെന്റ് ചെയ്തുകൊണ്ടാണ്. ആദ്യം നിർവ്യക്തിവാദികൾ നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാവണ് അവർ ബ്രഹ്മജ്യോതി വരെ എത്തുന്നുള്ളൂ, പിന്നെ എന്തുണ്ടോ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും. ആ ലെവലിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പൊ അവർ പിന്നെ ഈ ജന്മം കൊണ്ട് കഴിയില്ല, പിന്നെ അനേകായിരം ജന്മങ്ങള് അതിന്റെ പിറകിൽ പോകുമ്പോൾ ലാസ്റ്റ് അവർക്ക് മനസ്സിലാവണേ ഭഗവാന്റെ ശക്തി. അങ്ങനെ പിന്നെ അതിലേക്ക് ആ ദ്വൈതം, അതായത് ഭഗവാന്റെ രൂപത്തിലേക്ക് അവർ ആകർഷരാവണം ചെയ്യുന്നത്. അത് വളരെ അപൂർവമായിരിക്കും സംഭവിക്കുന്നത്. അതാണ് പറഞ്ഞത്, 1000-ൽ ഒരാൾ ഭഗവാനെ തന്നെ അറിയാൻ തന്നെ, ഇപ്പൊ നമ്മളെ രീതിയിൽ തന്നെ നമുക്കറിയാം അല്ലെ, ഭഗവാനെ അറിയാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യാനം സഹസ്രേഷു കച്ചിത്തേത് സിദ്ധയെ യഥ തമാപി സിദ്ധാനം കച്ചിന്മാം വേദി തത്വത. 1000കണക്കിന് മനുഷ്യർ ഒരാൾക്ക് പൂർണ്ണതയ്ക്കായി പരിശ്രമിക്കുള്ളൂ. എല്ലാവരും നമുക്ക് ആഗ്രഹം തന്നെ വരണമെങ്കിൽ തന്നെ വളരെ അപൂർവമാണ്. ആഗ്രഹം ഉണ്ടായിട്ട് അത് ചെയ്യാന്ന് വെച്ചാൽ തന്നെ അപൂർവമാണ്. അത് ചെയ്തിട്ട് ഭഗവാനിൽ എത്താൻ തന്നെ പറ്റുന്നത് അതിലും ദുർലഭമാണ്. ഇത് ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പൊ ഇതേപോലെ തന്നെയാണ് ഇവര് ആദ്യം വ്യക്തിഗതവാദികൾ, ചിലപ്പോൾ അവിടെ ഒരു സ്റ്റെപ്പാവും, ചിലപ്പോൾ താഴ്ത്തിക്ക് വീഴും, ചിലപ്പോൾ വീണ്ടും ഉയരാം. അത് അപൂർവങ്ങളൊക്കെയാണ് ഭക്തി. കറക്റ്റ് ഭഗവാൻ നമുക്ക് ഗോപന്മാരെ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ അത്രയും സ്റ്റെപ്പുകൾ നമുക്ക് ഉണ്ടെന്ന് ഭഗവാൻ ഭഗവതിയിൽ തന്നെ പറഞ്ഞിരുന്നുണ്ട്.
അതാണ് ചൈതന്യ മഹാപ്രഭു നമ്മളെ പോലുള്ള പതിത മക്കൾക്ക് സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഈ കലിയുഗത്തിൽ ഹരിഹർനാമ കേവല നേസ്തേവ ഗതിരന്യത എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ്. ഇവിടെ ഇതൊന്നും നടക്കില്ല. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റും, പ്രത്യേകിച്ച് ഗൃഹസ്ഥർക്ക് ചെയ്യാൻ പറ്റുന്നത് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് അത് ഫസ്റ്റ് നമ്മൾ പറയില്ല LKG ABCD പഠിക്കുന്ന പോലെയാണത്. ഇത്രയും ചെയ്യാണ്ട് നമുക്ക് ഉയരാനേ പറ്റില്ല. ഇതൊക്കെ അത് കഴിഞ്ഞിട്ടുള്ള വ്യക്തികളെ പറ്റിയാണ് പറയുന്നത്. നിർവിക്തവാദികളാണെങ്കിലും എന്താണ് വ്യക്തിഗതവാദികളൊക്കെ ആണെങ്കിലും. കാരണം അവർക്ക് അറ്റ്ലീസ്റ്റ് കുറെ കഴിയുമ്പോൾ ജ്ഞാനം കിട്ടും. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഇങ്ങനെ പറയുന്നു: ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയവരും ഭഗവാനിൽ ഹനിക്കപ്പെട്ട അസുരന്മാരും ജീവിതത്തിന്റെ ബ്രഹ്മസങ്കല്പത്തിൽ ലയിക്കുകയും ബ്രഹ്മജ്യോതിര ആത്മീയാകാശത്തിൽ കഴിയുകയും ചെയ്യുന്നു. അപ്പൊ രണ്ടുപേർക്കും ഒരവസ്ഥയാണ് പറയുന്നത്. ആര്? ഭൗതിക മാലിന്യം, നമ്മൾ മുക്തി എന്ന് പറയുന്നത് അല്ലെ? നമ്മൾ മുക്തി എന്ന് പറയുമ്പോൾ എന്താണ് പ്രത്യേകിച്ച് പറയുന്നത്? മുക്തി എന്ന് പറയുമ്പോൾ എന്താണ്? ഭൗതികത വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെ നമുക്ക് മുക്തി ലഭിക്കും. അതായത് ഭൗതികതയിൽ നിന്ന് മുക്തി ലഭിക്കും നമുക്ക്. മറ്റേ നമ്മൾ ഭൗതികം നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ നമ്മള് സാധാരണ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മഹർഷിമാരും മുനിമാരും ഒരു തപസ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് കനിയ ഭൗതികത വേണ്ട എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ആ ഒരു മുക്തി സ്ഥലത്തിലേക്ക് കടക്കുന്നു. അവരും എന്താണ് പിന്നെ ആരാണ് പറയണത്? ഭഗവാനാൽ ഹനിക്കപ്പെട്ടവർ. കാരണം ഭഗവാൻ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരെവിടെ എത്തും? ബ്രഹ്മജ്യോതിയിലെത്തും. അപ്പൊ രണ്ടുപേർക്കും ഒരേ ഫലമാണെന്ന് പറയുന്നത്. അതായത് മുക്തിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരും കൂടാതെ ഭഗവാനാൽ വധിക്കപ്പെട്ടവരും ഹനിക്കപ്പെട്ടവരാരോ അവർക്ക് രണ്ടുപേർക്കും ഒരേ ഫലം തന്നെയാണ് കിട്ടുക. ആത്മീയ ആകാശം ഭൗതിക ആകാശത്തിന് അപ്പുറത്തമാണ്. അത് നമുക്കറിയാം. കാരണം എന്താ വെച്ചാൽ 27-14 ലോകം കഴിഞ്ഞിട്ടാണ് നമുക്കൊരു ഏകദേശം ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെ? 27-14 ലോകം കഴിഞ്ഞിട്ടാണ് ശരിക്കും ആത്മീയ ലോകം കിട്ടുന്നത്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഭൗതിക ലോകം എന്ന് പറയുന്നത് എത്രയാണ്? 25% ഉള്ളു അല്ലെ? 75% ആത്മീയ ലോകമാണ്. അപ്പൊ ഈ ആത്മീയ ലോകം എന്ന് പറയുന്നത് ഭൗതിക ലോകത്തിന്റെ അപ്പുറത്താണ്. അത് ഭൗതികമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു കാര്യമാണ്. അതിന് നമ്മൾ അവിടുത്തെ നിയമം ഇവിടെ പ്രാക്ടിക്കൽ അല്ല. അത് നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞത് ക്വാണ്ടം ഫിസിക്സും അതും കോസ്മിക് എന്താണ് സയൻസ് എന്നൊക്കെ പറഞ്ഞത് രണ്ടും രണ്ട് റൂളുകളാണ്. നമുക്ക് ഈ റൂൾ എടുത്തിട്ട് ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. നമ്മൾ പറയില്ല ആറ്റത്തിന്റെ ലെവലിലുള്ള റൂൾസുകളുണ്ട്. അതായത് നമ്മളെ ഫിസിക്സിന്റെ റൂൾസുകൾ ഉണ്ടല്ലോ, അത് ആറ്റം ലെവലിൽ വരുമ്പോ അത് അവിടെ പ്രാക്ടിക്കൽ അല്ല. ഇവിടുത്തെ കാര്യം ഇവിടെ നടക്കൂല, അവിടുത്തെ. ഇത് തന്നെയാണ് ഭൗതിക സ്പിരിച്വൽ വേൾഡും മെറ്റീരിയൽ വേൾഡും തമ്മിലുള്ള ഡിഫറൻസ്. രണ്ട് റൂളാണ്. അതെന്ന് നമ്മൾ മനസ്സിലാവണം. അവിടെ നിന്നാണ് നമ്മൾ മുക്തിപഥത്തിലേക്ക് അല്ലെങ്കിൽ ഭക്തിപാതയിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയവനും ഭഗവാനിൽ ഹനിക്കപ്പെട്ട അസുരന്മാരും ജീവിതത്തിന്റെ ബ്രഹ്മസങ്കല്പത്തിൽ ലയിക്കുകയും ബ്രഹ്മജ്യോതിര ആത്മീയ ആകാശത്തിൽ കഴിയുകയും ചെയ്യും. രണ്ടുപേർക്കും കിട്ടും. രണ്ടുപേരും ചെയ്യുന്നത് ഒന്ന് തന്നെയാണ്. അവർക്ക് എവിടെയെത്താ? ആത്മീയ ലോകത്തിൽ എത്തൂല. അവർ ലാസ്റ്റ് ഭഗവാന്റെ ബ്രഹ്മജ്യോതി വരെ അവർക്ക് എത്തിച്ചേരാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാവർക്കും അല്ല, അങ്ങനെ ചാൻസ് ഉണ്ട്. ആത്മീയ ആകാശം ഭൗതികാകാശത്തിന് അപ്പുറത്താണ്. ഭൗതികാകാശത്തിനപ്പുറത്ത് നിത്യമായ ഒരു ആകാശമുണ്ടെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. കാരണം അവിടെ നിന്ന് കഴിഞ്ഞിട്ടാണ് നിത്യമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ലോകം. അതാണ് ഇത് അശാശ്വതം എന്നല്ല പറയണത്. ഇത് ശാശ്വതമല്ല. പക്ഷെ ഇവിടെ ഉണ്ട്. നമ്മളെ തെറ്റിത് ഒക്കെ മായാണ്. ഇവിടെ ഒന്നും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ ഉള്ളത് തന്നെ ഇതിന് അതൊക്കെ നമ്മൾ കാണുന്നതും നമ്മൾ പ്രവർത്തിക്കുന്നതും ഒക്കെ സത്യമാണ്. പക്ഷെ എന്താണ് അത് അത് വളരെ കുറച്ച് സമയമുള്ളൂ. നമുക്കറിയാം നമ്മളെ ജീവിതം തന്നെ സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി. ഇപ്പൊ ഇതിലെല്ലാവരും ഒരു 50, 60, 70 ഒക്കെ റേഞ്ചിലുള്ളവരായിരിക്കും. നമ്മൾ ഇന്നലെ ഇന്ന് നമ്മളുടെ വ്യത്യാസം തന്നെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവണില്ല. അത്രേ ഉള്ളൂ ഈ ലോകം എന്ന് പറയുന്നത് അല്ലേ? നമുക്ക് ഒരു 20 വർഷം 30 വർഷം ഉള്ളത് കാര്യവും ഇപ്പോഴത്തെ കാര്യവും അത് നമ്മള് ബേസ് എടുക്കുന്നത് ഇപ്പൊ എന്നൊരു സിമ്പിളായിട്ട് പറഞ്ഞ ദിവസങ്ങളാണ് എന്നുള്ള രീതിയിലാണ്. പക്ഷെ ശരിക്കും അത് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനൊരു അർത്ഥമില്ല എന്നൊക്കെ മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു ആകാശമുണ്ട്. ഇതിന്റെ അർത്ഥമുള്ളത് എവിടെയാണ്? ആകാശം. ആ ഭൗതിക ലോകത്തിന്റെ അപ്പുറത്താണ്. ഭഗവാന്റെ ശത്രുക്കളും നിർവിക്തവാദികളും ഈ ബ്രഹ്മദീപ്തിയിൽ കടക്കാൻ അനുവാദമുണ്ട്. ആർക്ക് പറ്റും? ശത്രുക്കൾക്കും, ഭഗവാന്റെ ശത്രുക്കൾക്കും നിർവിക്തവാദികൾക്കും ബ്രഹ്മദീപ്തി വരെ കടക്കാൻ പറ്റും. അതിന്റെ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. അതേസമയം കൃഷ്ണഭക്തന്മാർക്ക് അതിനപ്പുറത്തുള്ള ആത്മീയ ലോകങ്ങളിൽ പ്രവേശിക്കാം. ആത്മീയ ലോകങ്ങളാണ്, ഒരെണ്ണല്ല. അതെപ്പോഴും ബ്രഹ്മ എന്നും പറയുന്നത് വൈകുണ്ഠം അല്ല പറഞ്ഞു, വൈകുണ്ഠങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ നമ്പർ ഉണ്ട്, അതിന് അനവധി ഉണ്ട്. അതാണ് നമ്മൾ വേറെ രീതി പറയുന്നത്. നമ്മൾ ഏതെങ്കിലും ഭഗവാന്റെ ഏതെങ്കിലും രൂപത്തെ, ഇപ്പൊ എക്സാമ്പിൾ നരസിംഹ രൂപത്തെയാണ് ആരാധിക്കുന്നത് വെച്ച് ആ ലോകത്താണ് നമ്മൾ എത്താം.
അതുപോലെ തന്നെ നാരായണ രൂപണിങ്ങ ആ രൂപത്തിലെത്തും. നമ്മള് ഓരോ രൂപത്തിനും ഏതൊക്കെയും ഭഗവാന്റെ പല രൂപങ്ങളുണ്ട്. ആ രൂപത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ അതിന്റെ അധിപനായിട്ടുള്ള വൈകുണ്ഠത്തിലാണ് നമ്മൾ എത്താം. അത് നമുക്ക് അപ്പോഴും ചോയ്സ് ഉണ്ട്. ആത്മീയ ലോകത്തിലടക്കം നമുക്ക് ചോയ്സാണ്. അതാണ് അതിന്റെ പ്രത്യേകത. അത് കഴിഞ്ഞിട്ടാണ് നമുക്കറിയാം ഗോലോക വൃന്ദാവനം. പിന്നെയാണ് അതിന്റെ അടുത്ത പോയിന്റ്. പിന്നെ അവിടെ എത്തുമ്പോഴാണ് ഭഗവാന്റെ അവിടെ എല്ലാത്തിനും എന്തുണ്ട്? ചൈതന്യം ഉണ്ട്. അവിടെ എല്ലാ വസ്തുക്കൾക്കും അവിടെ ചൈതന്യം ഉണ്ട്. അവിടെ ഭഗവാന്റെ അവിടെ എല്ലാത്തിനും ജീവനുണ്ട് എന്ന് പറയാം നമ്മളെ ഭാഷയിൽ പറഞ്ഞ്. അത് ഇതേപോലെ തന്നെ പെട്ടെന്ന് മനസ്സിലാക്കണേ നമുക്ക്. അത് പെട്ടെന്ന് നമ്മളെ സയൻസിന്റെ ലെവലിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റ് തന്നെ. ഇപ്പൊ നമ്മൾ മേശ അല്ലെ, ഒരു മേശ എടുത്ത് അതിന് ജീവനുണ്ടായില്ല അല്ലെ, ഓക്കെ, അത് വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല, കൺഫേം. നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലെ, നമ്മളെ ഫിസിക്കലായിട്ട് നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലെ. നമ്മൾ ഈ രണ്ട് എന്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്? ആറ്റം അല്ലെ. ലാസ്റ്റ് നമ്മൾ സെല്ലൊക്കെ പോയി കഴിഞ്ഞ് ലാസ്റ്റ് ആറ്റം എന്നുള്ള കൺസെപ്റ്റിലാണ് വന്നു നിൽക്കണം അല്ലെ. അത് വർക്ക് ചെയ്യുന്നുണ്ടോ? വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് രണ്ടും രണ്ടാണ്, രണ്ട് നിയമങ്ങളാണ്. നമുക്ക് മനസ്സിലാവാത്താണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ അവിടെ ആ ലോകത്തിനെ പറ്റി പറയുന്നതാണ്. ആ ലോകം എന്ന് പറയുന്നത് ഭഗവതി പറയുന്നുണ്ട്. ഭഗവതിന്റെ ശത്രുക്കളും നിർവിക്തവാദികളും ബ്രഹ്മദീപ്തിയിൽ കടക്കാൻ അനുവാദമുണ്ട്. അതേസമയം കൃഷ്ണഭക്തർക്ക് അതിനപ്പുറത്തുള്ള ആത്മീയ ലോകത്തിൽ പ്രവേശിക്കാം. അവർ ഭഗവാന്റെ നേരെയുള്ള സ്വാത്മചോദിതമായ സ്നേഹം വളർത്തിയെടുക്കുന്നതിനാൽ ഇതിന് കാരണം അവിടെ അവർ ഭഗവാനോടത്തെ ആത്മീയമായ പരമാനന്ദം അനുഭവിക്കുന്നു. പരമാനന്ദം എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത്. നമ്മളെല്ലാവരും ചിന്തിക്കുന്നതും ആഗ്രഹിക്കുന്ന ഒന്നേ ഒന്നുള്ളൂ. നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ആനന്ദമാണ്. ആനന്ദം ഇവിടെ ടെമ്പററി ആണ്. നമുക്ക് തോന്നൽ മാത്രമേ ഉള്ളൂ. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എവിടെ ഇതിൽ കൂടെ നടക്കുന്ന പോലെ തന്നെ മരുഭൂമി കൂടെ നടക്കുമ്പോ വെള്ളമുണ്ട് തോന്നല്, മനസ്സിലെ, കുറച്ചും കൂടി നടക്കുമ്പോ വീണ്ടും. അപ്പൊ എന്ന് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ കാര്യം. ഒരു തോന്നല് മാത്രമാണ്. ഇത് ഫൈനലായിട്ട് കിട്ടണമെങ്കിൽ എന്താണ്? ഭഗവാന്റെ കൂടെ നിന്നാലേ ഈ കാര്യം നമുക്ക് മനസ്സിലാവുള്ളൂ. അതാണ് പ്രത്യേകത. അതാണ് ശരിക്കും ആചാര്യന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ആ ആനന്ദത്തിന് വേണ്ടിയാണ്. അല്ലാതെ ഭൗതികം അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവർ ശരീരത്തിനെ തന്നെ ശ്രദ്ധിക്കാറില്ല. നമുക്കറിയാം, ശരീരം എന്ന് പറഞ്ഞാലൊക്കെ അറിയാം ഭൗതികത എന്നുള്ള അവസ്ഥയിലേക്കാണ് വരുന്നത്. അപ്പൊ ആ ലെവലിലേക്കാണ് ശരിക്കും ഭക്തി ഉയരേണ്ടത് നമ്മള്. അപ്പൊ അത് പറഞ്ഞപ്പോഴാണ് നമ്മളിപ്പോ സാധാരണ രീതിയിൽ നമ്മൾക്ക് കേൾക്കുമ്പോ നമുക്ക് തോന്നി ഇപ്പൊ തന്നെ നമുക്ക് പലതും ചെയ്യാം. നമ്മള് അപ്പോഴും ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. ഭഗവാൻ പ്രഭാത സ്വാമി പറയുന്ന ഒരു ഉദാഹരണം എന്താണ്? ഈ സംസാര സാഗരം നമുക്ക് കടക്കണമെങ്കിൽ നമ്മൾ എന്താണ് ഉപയോഗിക്കേണ്ടത്? നമ്മുടെ ശരീരം. അതായത് എന്ത്? ബോട്ടിനോടാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. അപ്പൊ ശരീരം നമുക്ക് വേണം, മനസ്സിലായ? ശരീരം ഇല്ലാണ്ട് നമുക്ക് കടന്നു കഴിഞ്ഞവർക്ക് പ്രശ്നമില്ല, ശരീരത്തിന്റെ ആവശ്യമില്ല. അതാണ് ആചാര്യ പരമ്പര. അവർ കടന്നു കഴിഞ്ഞു, അവർക്ക് ശരീരത്തിന്റെ ആവശ്യമില്ല, അവരതുപോലെ ചെയ്യാം. നമുക്ക് ശരീരം ആവശ്യമുണ്ട്. വളരെ ക്ലിയർ കട്ട് പറയാം. കാരണം ശരീരം നമ്മൾ ശ്രദ്ധിക്കണം. പ്രഭാസ്വാമി ക്ലിയർ, ശരീരം ശ്രദ്ധിച്ചിട്ട് ആ ശരീരം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കിടക്കുന്നത്. കാറുണ്ട്, കാറ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം, ആവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കണത്. അല്ലാണ്ട് വെറുതെ തുടച്ചിട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യമില്ല അല്ലെ. അതേപോലെ തന്നെ നമ്മുടെ ശരീരം നമുക്ക് തന്നിട്ടുള്ളത് ഉപയോഗിക്കാനാണ്. അത് എന്തിനു ഉപയോഗിക്കണം? ഭഗവാന്റെ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കണം. അതും വെച്ചിട്ട് ശരീരം കളയാനുള്ള അവസ്ഥ നമ്മൾക്ക് വന്നിട്ടില്ല. അത് കാരണം കൊണ്ട് നമ്മൾ ശരീരവും ശ്രദ്ധിച്ച് തന്നെ കൊണ്ടുപോകണം. ആ ശരീരം കൊണ്ടാണ് നമ്മളിത് ഈ സംസാര സാഗരം കടക്കുന്നത്. കാരണം ഭൗതിക ലോകത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു, നമുക്ക് ശരീരം ലഭിച്ചു കഴിഞ്ഞ് പിന്നെ ഈ ശരീരം വെച്ചിട്ടോ നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അത് സമയത്ത് ക്ലിയർ കട്ട് പറഞ്ഞു. പിന്നെയാണ് അതിന്റെ സപ്പോർട്ടിംഗ് ഒക്കെ പറഞ്ഞു തരുന്നത്. ആത്മീയ പരമാനന്ദം അനുഭവിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ 87:23 വേദമൂർത്തികൾ ഇങ്ങനെ പറയുന്നു. ഭഗവാനെ യോഗികൾ അങ്ങയുടെ സ്ഥാനിക സ്വരൂപത്തെ ദാനിക്കുന്നു. അങ്ങയെ നിർവിക്ത ബ്രഹ്മജ്യോതി വിലയം പ്രാപിച്ച് ആത്മീയ പൂർണ്ണത കൈവരിക്കുന്നു. അങ്ങനെ എതിർക്കുന്നവർ, അങ്ങയുടെ ശത്രുവായി കണക്കാക്കുന്നവർ ദാനം കൂടാതെ തന്നെ അതേ പൂർണ്ണത നേടുന്നു. അപ്പൊ യോഗികളെ വെച്ചിട്ടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്. ഭാഗവതത്തിൽ പറയുന്നതാണ്. കാരണം യോഗികൾക്ക് കിട്ടാൻ പോണത് ലാസ്റ്റ് നിർവിക്ത ബ്രഹ്മജ്യോതി തന്നെയാണ്. അതിൽ പിന്നെ ഭഗവാനെ എതിർക്കുന്നവർക്കും ശത്രുവായി കണക്കുന്നവർക്കും ഇത് ഒന്നും കൂടാതെ കിട്ടും. കാമാതുരനും അങ്ങയുടെ നാഗസദൃശ്യമായ കരങ്ങളാലും അശിഷ്ടരുമായ ഗോപിമാർക്കും ഇതേ പൂർണ്ണത ലഭിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഇതേ പൂർണ്ണത ആയിരിക്കും? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവർക്കാർക്ക് അശിഷ്ടരുമായ ഗോപികൾക്ക്. ഗോപികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ഇതിന്റെ കൂടെ കിട്ടിപ്പോണാണ് അവർക്ക്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ അവിടെ എത്തുന്നത്. അതാണ് പറഞ്ഞത്. കാരണം ഭക്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാതും ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് വന്നോളൂ. അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ നാഗസദൃശ്യമായ കരങ്ങൾ. അപ്പൊ ഭഗവാന്റെ കരങ്ങളെ പറ്റി ഭാഗവതത്തിൽ പറയുന്ന ഒരു ചെറിയത്, നാഗസദൃശ്യമാണ് ഭഗവാന്റെ കരങ്ങൾ. അതായത്
ഇങ്ങനെ വലുതായിട്ട് നീണ്ടിരിക്കുക, പത്തി കൈപ്പത്തി വലുതായിരിക്കും. അതിനൊരു ചേർന്ന നാഗസദൃശമാണ് കരങ്ങൾ എന്നാ പറയുന്നത്. അതിനെ ഭഗവാന്റെ രൂപത്തെ പറ്റി പല വർണ്ണനകളും നമുക്ക് ഭാഗവതത്തിൽ കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ഒരു മനസ്സിൽ നമുക്കൊരു ഐഡിയ കിട്ടും. ഇപ്പൊ അതുപോലെ തന്നെ കണ്ണുകൾ അല്ലെ, പങ്കജാക്ഷൻ അതല്ലേ, അപ്പൊ കണ്ണുകളെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ അതേ രൂപത്തിനെ പറ്റി നമുക്കൊരു മനസ്സിലാവാൻ വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. വേദജ്ഞാനത്തിന്റെ വിവിധ ഘടകങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാരായ ഞങ്ങളാകട്ടെ ഗോപിമാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്നു. അപ്പൊ ദേവന്മാരടക്കം ആരെ കാലടിപ്പാടുകളാണ് പിന്തുടരുന്നത് പറഞ്ഞത്? ഗോപികന്മാരെ. അപ്പൊ എന്താണ് അതാണ് പറഞ്ഞത്? ആചാര്യന്മാര് ശരിക്കും ദേവന്മാരെ അവസ്ഥയിലേക്ക് അവരെത്തിക്കഴിഞ്ഞു. അവരെന്താണ്? ഗോപികന്മാരെ കാലടിപ്പാടുകളാണ് അവർ പിന്തുടരുന്നത്. നമുക്കറിയാം ദേവന്മാര് ലെവലിൽ എത്തണമെങ്കിലും അവർക്ക് അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്ത കാരണം കൊണ്ടാണ് ദേവന്മാരായി മാറുന്നത്. ഇന്ദ്രൻ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു പൊസിഷൻ മാത്രമേ ഉള്ളൂ ഇന്ദ്രൻ. അത് ആർക്കും ഇപ്പൊ ഇന്ദ്രനെ കിട്ടിയിട്ടില്ല, അതിന് ക്വാളിഫൈഡ് ആയിട്ടില്ലെങ്കിൽ ഭഗവാൻ തന്നെ ഇന്ദ്രനായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് അതും ജീവാത്മാവ് തന്നെയാണ്. നമ്മളെപ്പോലെ തന്നെ ഒരു ജീവാത്മാവാണ് ദേവന്മാരും. അവരെന്താണ് പരിശുദ്ധി കൂടുതലായിട്ട് കിട്ടുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് ആ ദേവന്മാരുടെ അവസ്ഥയിലേക്ക് അവരെത്താണ് ചെയ്യുന്നത്. അവരെ ലക്ഷ്യം എന്താണ്? നമ്മളെപ്പോലെ തന്നെ എല്ലാവരും ലക്ഷ്യം എന്താണ്? ആ ആനന്ദം, ആ ഭഗവാന്റെ എത്താം. ഗോപികന്മാര് അവരെത്തിക്കഴിഞ്ഞ വ്യക്തികളാണ്. അങ്ങനെ അവർ ലഭിക്കുന്ന പൂർണ്ണതയും ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. അതായത് ആര്? ഗോപികന്മാർക്ക് എന്താ പൂർണ്ണത കിട്ടുന്നത്? അത് തന്നെയാണ് ആര്? ദേവന്മാരും ആഗ്രഹിക്കുന്നത്. അതേ പൂർണ്ണത എന്ന് പറയുമ്പോൾ സൂര്യന്റെയും സൂര്യപ്രകാശത്തിന്റെ ഉദാഹരണങ്ങൾ ഓർമ്മിക്കുക. നിർവിദ്യവാദികൾ സൂര്യപ്രകാശം പോലുള്ള ബ്രഹ്മജ്യോതിയിൽ ലയിക്കാം. അതേസമയം പരമാത്മാവ് പ്രേമത്തിലായവർ ഗോലോക വൃന്ദാവനമാകുന്ന ഭഗവദ്ധാമത്തിൽ പ്രവേശിക്കുന്നു. അപ്പൊ രണ്ടും പറയുന്നത് നിർവിക്തവാദികളും അതുപോലെ തന്നെ ഗോപികന്മാരും തമ്മിലുള്ള ഒരു കമ്പാരിസൺ എന്ന് പറയുന്നത്. അവർ മാക്സിമം ആ പരമ ജ്യോതിയിലെത്താം. പക്ഷെ എന്താണ്? ഗോപികന്മാരുടെ അവസ്ഥയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ വൃന്ദാവനമാകുന്ന ഭഗവദ്ധാമത്തിലേക്ക് പ്രവേശിക്കാം. പിന്നെ ആത്മജ്യോതിതമായ പ്രേമം, ഒന്നുകൂടെ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് എന്താ ആത്മജ്യോതിതമായ പ്രേമത്തെ പറ്റി ഓരോന്നും നമുക്ക് മനസ്സിലാവാൻ വേണ്ടി പല പോയിന്റ്സുകൾ ഇങ്ങനെ പറഞ്ഞു തരാണ്. ഗോപികന്മാരുടെ കാമദുരത്വം എന്നതുകൊണ്ട് ലൈംഗിക വേഴ്ചയല്ല എന്നത് അർത്ഥമാക്കുന്നത്. കാരണം ഇതിന് ഇപ്പൊ നമ്മളെ രീതിയിൽ ഇപ്പൊ കൃഷ്ണൻ എന്ന് പറയുമ്പോ നമ്മളെ മനസ്സിൽ തന്നെ ഫീഡ് ചെയ്ത് കഴിഞ്ഞു അല്ലെ. കൃഷ്ണൻ എന്ന് പറയുമ്പോ ജനറൽ ഇപ്പൊ നമുക്ക് കുറെ കാര്യങ്ങൾ അറിയാന്ന് വെച്ച് കഴിഞ്ഞാലും അല്ലെങ്കിലോ കൃഷ്ണൻ എന്ന് പറയുമ്പോ ആ ഒരു ഇപ്പോഴും നമ്മളെ പല കാര്യങ്ങളിലൊക്കെ പറയുമ്പോഴും ആ രീതിയിൽ അങ്ങോട്ട് കൊണ്ടുപോകണം അവര്. അതല്ല ഇത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗവതത്തിന്റെ ഒരു ലൈനല്ല വായിക്കേണ്ടത് അതിന്റെ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ വായിച്ചു നോക്കണം. അപ്പൊ അതേപോലെയാണ്. അപ്പൊ ഗോപികന്മാരെന്ന് പറയുമ്പോ ഗോപികന്മാര് കൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തികളെ ചിന്താഗതി ഓപ്പൺ ആയിട്ട് എടുത്ത് പറയാണ്. ലൈംഗിക വേഴ്ചയല്ല എന്നതല്ല അർത്ഥമാക്കുന്നത്. കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തെ സവിശേഷത ഭാവത്തെയാണത് സൂചിപ്പിക്കുന്നത്. ഭഗവാനുള്ള സവിശേഷത ബന്ധം, ആത്മീയമായ ബന്ധം മാത്രമാണ് ശരിക്കുള്ളത്. പൂർണ്ണതയുടെ ഘട്ടത്തിൽ എല്ലാ ഭക്തന്മാർക്കും ഭഗവാന്റെ നേരം ഒരു തരം അനൈച്ഛികമായ ആകർഷണം ഉണ്ടാകും. അപ്പൊ ആ പൂർണ്ണതയിലേക്ക് എത്തുമ്പോ അതിന് ഗോപന്മാര് ഭക്തന്മാരെന്നൊന്നില്ല, ഭഗവാനോട് ഒരു ആകർഷണം നമുക്ക് ഉണ്ടാകും. ഈ ആകർഷണം ചിലപ്പോൾ കാമദുരത്വം എന്ന് വിളിക്കാറുണ്ട്. ഒരു സവിശേഷ രീതിയിൽ ഭഗവാനെ സേവിക്കുന്ന അത്യന്തമായ അഭിലാഷമാണ് ഇവിടുത്തെ കാമം. കാരണം ഭഗവാനെ സേവിക്കണം, അല്ലാണ്ട് വേറൊന്നും അവിടെ ചിന്തയില്ല. ഭഗവാനെ സേവിക്കുക ആ ലെവലിലേക്ക്. അതായത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ആഗ്രഹമല്ല തീർക്കുന്നത്, ഭഗവാന്റെ ആഗ്രഹം തീർക്കാൻ ഞാൻ റെഡിയാണ്. ആ അവസ്ഥയിലെത്ത അത് ഗോപന്മാരാണെങ്കിലും ഭക്തന്മാരാണെങ്കിലും ഒരേ അവസ്ഥ തന്നെയായിരിക്കും അവർക്ക്. അപ്പൊ ഗോപികന്മാർക്ക് പ്രത്യേക അവസ്ഥയില്ല, ഗോപന്മാർക്ക് പ്രത്യേക അവസ്ഥയില്ല, ഭക്തന്മാർക്ക് പ്രത്യേക, ഇവരെല്ലാവരും ഒരേ അവസ്ഥയാണ്. അപ്പൊ ഒരിക്കലും ഗോപികന്മാരെയും ഭഗവാനെയും മാത്രം വെച്ചിട്ട് കാര്യങ്ങൾ പറയരുത് എന്നാ പറയുന്നത്. ഭഗവാൻ അനുഭവിക്കാനുള്ള അഭിലാഷമാണ് കാമം എന്ന് തോന്നിയേക്കാം. എന്നാൽ വാസ്തവത്തിൽ ആ രീതി ഭഗവാനെ സേവിക്കാനുള്ള ഒരു ഉദ്യമമാണിത്. ഉദാഹരണത്തിന് ഒരാൾക്ക് ഗോപാലന്റെ ചങ്ങാതി എന്ന നിലയിൽ ഭഗവാനെ ബന്ധപ്പെടാനായിരിക്കും ആഗ്രഹം. അപ്പൊ പലർക്കും പല രീതിയിലാണ് ആഗ്രഹം. ഭഗവാനുള്ള ആകർഷണം അത് മാത്രമുള്ളതും, അത് ഒന്നും എനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ, എനിക്ക് വേണ്ടിയല്ല ഞാൻ ചെയ്യുന്നത്. അപ്പൊ ആ രീതിയിൽ എന്ത് വരുന്നോ അതല്ലാതെ ഇതിൽ വരുന്നതാണ് പറയുന്നത്. അപ്പൊ അത് ചിലവരെന്താണ് ഗോപാലന്റെ അതായത് ഭഗവാന്റെ ചങ്ങാതി എന്നുള്ള ലെവലിലേക്ക് വരാൻ ആഗ്രഹിക്കും. മേയ്ക്ക് സ്ഥലങ്ങളിലെ പശുക്കളെ മേയ്ക്കുന്നതിൽ ഭഗവാനെ സഹായിക്കാനാണ് ഒരാൾ ആഗ്രഹിക്കുന്നത്, ഭഗവാന്റെ സഹൃദം അനുഭവിക്കാനാണെന്ന് തോന്നും. എന്നാൽ യഥാർത്ഥത്തിൽ അതീന്ദ്ര ഗോക്കളെ നിയന്ത്രിക്കുന്ന അദ്ദേഹത്തെ സഹായിക്കുക എന്നതാണ് ആത്മജ്യോതിതമായ പ്രേമം. അവിടെ എന്താണ്? ഭഗവാനെ സഹായിക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും.
അതിൽ ആനന്ദം കണ്ടെത്താണ്. അതാണ് പറയുന്നത്. ഇത് എല്ലാതും ഒന്ന് തന്നെയാണ്. അതിനെ തിരിച്ച് നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ചിന്താഗതി അതിനനുസരിച്ച് പോകുന്നു. ലക്ഷ്യം ഭഗവാനുള്ള ആകർഷണം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അതിലില്ല. ഭോഗപരമായ ആകർഷണം, ഭഗവാനെ ഈ രീതിയിൽ സേവിക്കാനുള്ള ഉത്കടമായ അഭിലാഷം വ്രജഭൂമിയിൽ കാണാം. ഇത് ഏറ്റവും പ്രകടമാകുന്നത് ഗോപികന്മാരിലാണ്. അതാ ഇത് ഈ വ്രജഭൂമിയിൽ മുഴുവൻ ഇതാ കാണുന്നത്. വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഭഗവാൻ ഇഷ്ടമാണ്, അല്ലാണ്ട് ഒരു വ്യക്തിക്കല്ല. അവർ കാണുന്നത് ഭഗവാനുള്ള അട്രാക്ഷൻ മാത്രമേ ഉള്ളൂ. ഇത് കൂടുതൽ പ്രകടമാകുന്നത് ഗോപികന്മാർക്ക് മാത്രമാണ്. അതാണ് പറഞ്ഞത് അവിടെ കാമമായിട്ട് അതിന് ബന്ധമില്ല എന്ന് പറഞ്ഞത്. കൃഷ്ണനുമായുള്ള ഗോപിമാരുടെ ഈ പ്രേമ അതീന്ദ്രവും ഉന്നതവുമാണ്, അതീന്ദ്രമാണ്. അത് ഇന്ദ്രിയത്തിനോ നമ്മളെ സാധാരണ നമ്മളെ ചിന്താഗതിക്കുള്ളതല്ല. അതാണ് നമ്മൾ അതിനൊന്നും ഒരിക്കലും അനുകരിക്കരുതെന്നും പറയുന്നതും. ഇപ്പൊ അത് അനുകരിക്കുന്നവരുണ്ട്. നമ്മൾ വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാല് ഇതേപോലെ തന്നെ ഗോപികന്മാരുടെ ഡ്രസ് ഇട്ട് അങ്ങനത്തെ രീതിയിലൊക്കെ നടക്കുന്ന രീതിയിലുള്ള വ്യക്തികളൊക്കെ നമുക്ക് കാണാം. അനുകരണമല്ല, അതാണ് ഇതൊക്കെ പല പ്രശ്നങ്ങൾ പല ആൾക്കാർ പലതെടുത്തിട്ട് പല രീതിയിലും ചെയ്യുന്നതുണ്ട്. ഉന്നതമാണ്, അതിന്റെ ആഴം മനസ്സിലാക്കാൻ വേണ്ടി നാം കാമഭിലാഷം എന്ന് പറയുന്നുള്ളൂ. അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ചിന്താഗതിക്ക് അറിയാത്ത കാരണം കൊണ്ട് നമുക്കത് പറഞ്ഞു തരുന്നുള്ളൂ. ശ്രീ ചൈതന്യ ചരിതാമൃതത്തിന്റെ കർത്താവായ കവിരാജ കൃഷ്ണദാസൻ. അപ്പൊ ചൈതന്യ ചരിതാമൃതം രചിച്ചതായിരുന്നു കവിരാജ കൃഷ്ണദാസൻ. കാമഭിലാഷവും സേവന മനവും തമ്മിലുള്ള ഭേദം ഇങ്ങനെ വ്യക്തമാക്കും. ഒരാളിന്റെ വ്യക്തിപരമായ ഐന്ദ്രിയ സമ്പത്തിനാണ് കാമാഭിലാഷം എന്ന് പറഞ്ഞത്. നമുക്കറിയാം കാമം എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ എന്താണ് എന്തെങ്കിലും കാര്യം ചെയ്യാൻ നമ്മൾ ആഗ്രഹമാണ് അല്ലെ, വേറൊന്നുമില്ല. അതാണ് കാമം. നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ കാമമായി. അതാണ് പറഞ്ഞത്. ഒരാളുടെ വ്യക്തിപരമായ ഐന്ദ്രിയ സമ്പത്തിനെയാണ് കാമാഭിലാഷം എന്ന് പറയുന്നത്. അതീന്ദ്രിയ അഭിലാഷം ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനാണ്. ഇത് രണ്ടും നമ്മൾ വ്യത്യസ്തമാണത്. ഇപ്പൊ നമ്മള് ഒരു വ്യക്തിനെ കാണുന്നത്, ഇപ്പൊ സ്ത്രീ ആയാലും പുരുഷനായാലും വേറെ എന്ത് രീതിയിലാണ് എന്തൊക്കെ ആയാലും നമ്മുടെ അഭിലാഷങ്ങളാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനെ കാമാഭിലാഷം എന്ന് പറയും. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതീന്ദ്രിയ അഭിലാഷം എന്ന് പറഞ്ഞാലോ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ, ഭഗവാനെ സന്തോഷിക്കുക. അപ്പൊ അതാണ് ഗോപികന്മാരെ കഥ പറഞ്ഞത്. തലവേദന വന്നിട്ട് ഭഗവാനോട് പറയുമ്പോ ആ കഥ നമുക്കറിയാം. ഭഗവാന് വിഷമം ഉണ്ടാവാൻ പാടില്ല, ഞങ്ങൾ എന്ത് തന്നെയായാലും. ആ അവസ്ഥയാണ് ഫൈനല്. പ്രിയപ്പെട്ടവരുടെ ഐന്ദ്രിയ സംവൃത്തനം എന്നത് ഭൗതിക ലോകത്തിൽ ഇല്ല. പ്രിയപ്പെട്ടവരുടെ ഐതിഹ്യ സംവൃത്തം ഭൗതിക ലോകത്തിൽ എല്ലാവർക്കും വേണ്ടത് അവരവരുടെ ഐന്ദ്രിയ സംവൃത്തനമാണ്. അപ്പൊ അത് അതീന്ദ്രിയ അവസ്ഥ സാധാരണ ഭൗതിക ലോകത്തിൽ ഇല്ല. എല്ലാവർക്കും വേണ്ടത് എന്താണ്? എന്റെ സന്തോഷം അല്ലെ? നമ്മൾ എല്ലാവരും അങ്ങനെ തന്നെ ചിന്തിക്കും, എന്റെ സന്തോഷം. അതാണ് എന്റെ സന്തോഷത്തിൽ നിന്ന് ഭഗവാന്റെ സന്തോഷത്തിലേക്കാണ് നമ്മൾ കടക്കേണ്ടത്. ഗോപികമാർക്ക് സ്വന്തമായി ആഗ്രഹിക്കുന്നില്ല, അവർക്ക് എന്റെ സന്തോഷം ഇല്ല, അവര് ആ ഒരു സന്തോഷത്തെ പറ്റി ചിന്തിക്കുന്നില്ല. ഭഗവാന്റെ ഐന്ദ്രിയ സംതൃപ്തനം മാത്രമാണ് അവിടെ ലക്ഷ്യം. ഗോപികന്മാരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭഗവാന്റെ സന്തോഷം മാത്രമാണ്. അതാണ് ഭക്തി. ഇങ്ങനെ ഒന്നും ഭൗതിക ലോകത്തിൽ കാണുകയില്ല. കൃഷ്ണനോടുള്ള ഗോപികന്മാരുടെ അശ്വത്മക പ്രേമത്തെ പണ്ഡിതന്മാർ വിശുദ്ധമാക്കിയിരിക്കുന്നത് ഭൗതിക ലോകത്തിലെ കാമാഭിലാഷം പോലെ എന്നതാണ്. ഇതാണ് വ്യത്യാസം. ഇതിനെടുത്തിട്ട് പല വ്യക്തികളും പല രീതിയിൽ ഇത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് കാമാഭിലാഷം പോലെയാണ്. അപ്പൊ കുറച്ചും കൂടെ അത് സിംപ്ലിഫൈ ചെയ്യും. കാരണം ഭൗതിക ലോകത്തിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നത് ഇങ്ങനെയാണ്. കാരണം അതില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ എന്നുള്ളത് കാമാഭിലാഷം പോലെയാണ്. പക്ഷെ അതല്ല. അത് നമുക്ക് മനസ്സിലാക്കാം. കാമാഭിലാഷം അത് ഹർഷോത്മകമായ പ്രേമത്തെ പണ്ഡിതന്മാർ വിശുദ്ധമാക്കിയിരിക്കുന്നത് ഭൗതിക ലോകത്തിലെ കാമാഭിലാഷം പോലെയാണ്. എന്നാൽ അതൊരിക്കലും അക്ഷരാർത്ഥത്തിൽ അങ്ങനെയല്ല. അതല്ല. ഇത് രണ്ടും രണ്ടാണ്. പക്ഷെ നമ്മളെപ്പോലുള്ള ബുദ്ധി കുറഞ്ഞ അല്ലെങ്കിൽ വിവേകമില്ലാത്ത വ്യക്തികൾക്ക് വേണ്ടി പറഞ്ഞു തന്നാണ് ഇത്. അതാണ് പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ അത് മനസ്സിലാക്കാനും വ്യാഖ്യാനും പാടില്ലാതാനും ആ മനോഭാവത്തിൽ സർവ്വസാഹിത്യം മനസ്സിലാക്കുന്ന ശ്രമത്തിൽ ഒരു പദ്ധതിയായിട്ട് വേണം അത് കണക്കാക്കാൻ. അല്ലാണ്ട് അത് വെച്ചിട്ട് നമ്മളിപ്പോ ഏതെടുത്താലും ഇത് മാത്രമായിരിക്കും നമ്മളെ എന്തെങ്കിലും അഗണിസ്റ്റ് എന്തെങ്കിലും കാര്യം ഇത് തന്നെ ആയിരിക്കും പറഞ്ഞോണ്ട് കൃഷ്ണൻ അങ്ങനെയല്ല ഇങ്ങനെയല്ലേ എന്ന്. ഇത് ഇപ്പോഴെങ്കിലും നമുക്ക് മനസ്സിലാക്കാം. ഇത് രണ്ടും നമുക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അതല്ല, അതിനെപ്പറ്റി ചിന്തിക്കാനേ പാടില്ല. ഭഗവാന്റെ കാര്യം പറ്റുമ്പോ അങ്ങനത്തെ കാര്യങ്ങൾ ചിന്തിക്കാനും പാടില്ല. അതാണ് അത് മനസ്സിലാക്കാനും അക്ഷരാർത്ഥത്തിൽ അത് മനസ്സിലാക്കാനും വ്യാഖ്യാനിക്കാനും പാടില്ല. ആ മനോഭാവത്തിന്റെ സർവ്വസാഹിത്യം മനസ്സിലാക്കുന്ന ശ്രമത്തിൽ ഒരു പദ്ധതിയായിട്ടാണ് വേണം അത് കണക്കാക്കാൻ. അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഷോർട്ട് കട്ടായിട്ട് ചില കാര്യങ്ങൾ
പറഞ്ഞു തരും. ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാനായിട്ട് യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ത്യ അമേരിക്ക ആയിട്ട് യുദ്ധം, അപ്പൊ ഇന്ത്യ അമേരിക്ക ആയിട്ട് യുദ്ധം അങ്ങനെയല്ല. അത് നമുക്ക് സിമ്പിൾ ആയിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടി നമുക്ക് ഏറ്റവും എളുപ്പമുള്ള ഉദാഹരണങ്ങൾ പറഞ്ഞു തരാണ് ചെയ്തിട്ടുള്ളത്. ആ ഉദാഹരണത്തിന് മാത്രം പിടിച്ചു നിർത്താൻ പാടില്ല നമ്മൾ. അതാണ് കാര്യം. നമ്മൾ എന്താണ് ഒറിജിനൽ കാര്യം വിട്ടിട്ട് ആയ ഉദാഹരണത്തിന് പിടിച്ചിരിക്കുകയാണ്. അതാണ് പ്രശ്നം. അതാണ് പറഞ്ഞത്, ഒരു പദ്ധതിയായിട്ട് വേണം അത് കണക്കാക്കാൻ. എന്താ, സർവ്വസാഹിത്യം മനസ്സിലാക്കാനുള്ള ശ്രമത്തിലെ ഒരു പദ്ധതി നമുക്ക് മനസ്സിലാവുന്നുണ്ട്, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക്. അതാണ് നമുക്കറിയാം, പുരാണങ്ങൾ എന്തിനുള്ളതാണ്? അതിലുള്ള വലിയ വലിയ തത്വങ്ങള് സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് അത് പറഞ്ഞു തന്നിട്ടുള്ളത്. ഉദ്ധവരുടെ നിലവാരത്തിലുള്ള മഹാഭക്തന്മാർ ഭഗവാന്റെ ഉറ്റ സുഹൃത്തുക്കളാണ്. അവർ ഗോപികുമാരുടെ കാലടി പാടുകളാണ് പിന്തുടരാൻ ആഗ്രഹിക്കുന്നത്. ഉദ്ധവര് അറിയാം, ഭഗവാന്റെ അത്രയും ഭക്തനാണ് അല്ലെ. ആ ഭക്തൻ, ആ ഉദ്ധവര് എന്താണ്, ഗോപികന്മാരുടെ കാലടിപ്പാടുകളാണ്. ഗോപികന്മാർ എന്ത് ചെയ്യണേ അതേപോലെ ചെയ്യാനാണ് ഉദ്ധവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ അവിടെ കണക്കൊക്കെ തെറ്റിയില്ലേ? അപ്പൊ ഇത് വായിക്കാതെ ഈ പോയിന്റ് ഈ ഉദ്ധവര് പറഞ്ഞ കാര്യങ്ങൾ, ഭാഗവത്തിലുള്ള കാര്യം വായിക്കാതെ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞ് അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് തെറ്റാണ്. അതാണ് ക്ലിയർ കട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗോപികന്മാരുടെ കാലടിപ്പാടുകളാണ് പിന്തുടരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കൃഷ്ണനോടുള്ള ഗോപികന്മാരുടെ പ്രേമം കാമാഭിലാഷമല്ലെന്ന് വ്യക്തം. ആണെങ്കിൽ ഉദ്ധവർ അവരുടെ കാലടിപ്പാടുകൾ പിന്തുടരാൻ കൊതിക്കുമോ? ഭഗവാൻ ചൈതന്യപ്രഭു മറ്റൊരു ഉദാഹരണം. അപ്പൊ ഒരിക്കലും പിന്നെന്താണ്, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഉദ്ധവര് ഗോപികന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരാൻ ആഗ്രഹിക്കില്ല. അപ്പൊ ഇത് രണ്ടും രണ്ടാണ്. പിന്നെ ചൈതന്യ മഹാപ്രഭുവിനെ പറ്റി പറഞ്ഞാണ്, സന്യാസവൃത്തി സ്വീകരിച്ച് സന്യാസിയായി ചൈതന്യ മഹാപ്രഭു സ്ത്രീകളുമായിട്ടുള്ള ബന്ധം അദ്ദേഹം കർശനമായി ഒഴിവാക്കിയിരുന്നു. കാരണം ഭഗവാൻ തന്നെയാണ് കർശനം, അതായത് ഭൗതികമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്നിട്ടും കൃഷ്ണ ആരാധന ഗോപിമാരുടെ സങ്കല്പത്തിൽ ശ്രേഷ്ഠമായ മറ്റൊന്നുമില്ലെന്നാണ് അദ്ദേഹം പഠിപ്പിച്ചത്. അദ്ദേഹം സന്യാസിയാണ്, സ്ത്രീകളുടെ സംസർഗം കംപ്ലീറ്റ് ഒഴിവാക്കിയിരുന്നിട്ടും പഠിപ്പിക്കുന്ന എന്താണ്, ഗോപികന്മാരെ പറ്റിയാണ്, ഗോപിമാരെ സങ്കല്പത്തെ പറ്റിയാണ്. അതാണ് ശ്രേഷ്ഠമെന്ന് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത്രയും കാര്യമാണ്. അപ്പൊ അതൊക്കെ എന്താണ്, ഇത് നമുക്ക് മനസ്സിലാവാൻ, നമുക്ക് ഷോർട്ട് കട്ട് ആയിട്ട് ചില കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പൊ അതിനു വേണ്ടിയാണ് അതൊക്കെ പറഞ്ഞിട്ടുള്ളത്. കാമാഭിലാഷം കൊണ്ട് പ്രേരിതമായതെന്ന പോലെ ഉള്ള ഗോപിമാരുടെ ഭഗവത് ആരാധന രീതി ചൈതന്യ പ്രഭു മുക്തകണ്ഠം പ്രകീർത്തിക്കുന്നുണ്ട്. അപ്പൊ അതാണ് ഫൈനൽ എന്നുള്ള രീതിയിലാണ്, കാമാഭിലാഷം കൊണ്ട് പ്രേരിതനായ പോലെ. അപ്പൊ അതാണ് കാമാഭിലാഷത്തിന്റെ അവസ്ഥ പോലെ എന്ന് പറഞ്ഞത്. അപ്പൊ അതല്ല, അത് അവസ്ഥയല്ല, അത് അങ്ങനെയാണ് എന്ന് ആയ രീതിയിൽ അതേപോലെയാണ് ഗോപികന്മാര് ആരോട്, ഭഗവാനോട് പെരുമാറ്. അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാണ്. അതിനാണ് ചൈതന്യ മഹാപ്രഭു മുക്തകണ്ഠം പ്രകീർത്തിക്കുന്നത്. ഗോപികമാർക്ക് കൃഷ്ണനുള്ള ആകർഷണം കാമദുരിതമാണെന്ന് തോന്നുന്നെങ്കിലും ആ കാമദുരിത അണുപോലും ഭൗതികതമല്ലെന്ന് ഈ ഒരൊറ്റ കാര്യം വ്യക്തമാക്കുന്നു. അത് തോന്നല് മാത്രമാണ്. രാസലീലകൾ ആടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളൊരു 10ാം സ്കന്ധം ഭാഗവത്തിൽ 10ാം സ്കന്ധം നമ്മൾ 9 സ്കന്ധം അല്ലെങ്കിൽ ആദ്യമേ തന്നെ അത് കൊണ്ട് വെച്ചാൽ പോരെ. ഇതിന് 10ാം സ്കന്ധത്തിൽ എന്തിന് വ്യാസദേവൻ അത് അവിടെ കൊണ്ടുവച്ചത്? അതിന് മുന്നേ കൊണ്ട് പറഞ്ഞാൽ പോലെ. അത് അവിടെ അത്രയും 9 അധ്യായങ്ങളും വായിച്ചിട്ട് അത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയോ 10ാം സ്കന്ധത്തില് ഭഗവാന്റെ ലീലകൾ വായിക്കാൻ പാടുള്ളൂ. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അങ്ങനെ വരുമ്പോ അണുപോലും ഭൗതികതമില്ലെന്ന് ഒറ്റ കാര്യം. ഇത് ഭൗതികതയല്ല, ഭഗവാൻ എന്നൊരു അതീന്ദ്രിയ ശബ്ദമാണ്, അതീന്ദ്രിയാണ്. അപ്പൊ അവിടെ ഭൗതികതമായിട്ടുള്ള കാര്യമേ ഇല്ല. അതിന് 16,108 ഭാര്യ എന്ന് പറയുമ്പോൾ അത് സങ്കല്പിക്കാൻ പറ്റാത്തൊരു സംഖ്യയാണ്. അപ്പൊ അത് ഭൗതികമല്ല. അതീന്ദ്രിയമായ നിലയിൽ എത്താത്ത ഒരാൾക്കും ഗോപികന്മാരും കൃഷ്ണനും നമ്മളെ ബന്ധം മനസ്സിലാക്കാൻ എളുപ്പമല്ല. നമുക്കത് മനസ്സിലാവില്ല, കാരണം ആ അതീന്ദ്രിയ ലെവലിൽ എത്താത്തിടത്തോളം കാലം. അതിന് അറ്റ്ലീസ്റ്റ് 9ാം സ്കന്ധെങ്കിലും വരെ നമ്മള് ആ ലെവലിൽ, നമ്മളെല്ലാവരും വായിച്ചു പോയാലും നമ്മൾ ആ ലെവലിലേക്ക് എത്തുമ്പോഴോ ഇതിനുള്ള എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. എന്നാൽ സാധാരണ യുവാക്കൾ തമ്മിലുള്ള ബന്ധം പോലെ തോന്നിക്കാവുന്നതിനാൽ പലപ്പോഴും അത് ഭൗതിക ലോകത്തിൽ അത്യന്ത സാധാരണ ലൈംഗിക വീഴ്ച ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടു പോകുന്നു. കാരണം നമ്മളെ ചിന്താഗതി അങ്ങനെയാണ് അല്ലെ. അപ്പൊ അതിന് പറഞ്ഞത് യുവാക്കൾ എന്നുള്ള രീതിയിലാണ് കണക്ട് ചെയ്യുന്നത്. അത് പിന്നെ തോന്നിയ പോലെ ഓരോരുത്തരും വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തെറ്റാണ്. നിർഭാഗ്യവശാൽ കൃഷ്ണൻ ഗോപിമാരുടെ തമ്മിലുള്ള ബന്ധങ്ങൾ അതീന്ദ്ര സ്വഭാവം മനസ്സിലാക്കാൻ കഴിയാത്തവർ ഈ പ്രേമബന്ധം തികച്ചും ഭൗമമായ ഇടപെടലാണെന്ന് കണക്കാക്കും. അതിന്റെ ഫലമേ അവർ അതിനെ കാമാസക്തമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഈ ലോകത്ത് ഇപ്പൊ നടക്കുന്നത് ഭഗവാൻ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ തന്നെ വ്യക്തികൾ ഓരോരുത്തർ അവരവരത് വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
അതിന് പറഞ്ഞത്. നേരെ മറിച്ച് കുബജ്ജയുടെ കാമം ഏതാണ്ട് കാമാഭിലാഷമായിട്ടാണ് പണ്ഡിതന്മാർ വിശേഷിക്കുന്നത്. കുബജ്ജ ഹർഷോത്മതമായ കൃഷ്ണനോട് ആഗ്രഹിച്ചിരുന്ന ഒരു കൂനിയാണ് കുബജ്ജ. അവളുടെ കൃഷ്ണപ്രേമം മിക്കവാറും ഭൗമമായിരുന്നു. അതുകൊണ്ട് ഗോപിമാരുടേതിനോട് താരതമ്യം ചെയ്തുകൂടാ. അവളുടെ പ്രേമത്തെ കാമപ്രായം എന്ന് പറയാനാകുള്ളൂ. അപ്പൊ രണ്ടും കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ് ആത്മീയത, എന്താണ് ഭൗതികത. അപ്പൊ ഭൗതികത എന്ന് വരുമ്പോ കുബജ്ജയുടെ ആ കാമം അത് ഭൗതികതയിലേക്ക് വന്നു. അത് തെറ്റണം. ഹരേ കൃഷ്ണ. കഴിഞ്ഞു. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. കുബ്ജ എന്ന് എഴുതി അതെന്താണ്? അത് ഒരു സ്ത്രീയുടെ പേരാണോ? ആ, സ്ത്രീയുടെ പേരാണ്. കൂനിയായിരുന്നു. ഭഗവാൻ ഇവിടെ മധുരയിൽ പോകുമ്പോള് ഭഗവാനെ കാണാൻ വേണ്ടി വരുന്നതാണ്. കംസനെ വധിക്കാൻ പോണ സമയത്ത് അല്ലേ കംസനെ കുറിക്കൂട്ട് കൊണ്ടുവന്നത് അവരാ. ഒരു സ്ത്രീയാണ്. കൂനി മാറി സുന്ദരിയായിട്ട് കൂനി ആയതുകൊണ്ടാ ഹുജ്ജയെന്ന് വിളിച്ചത്. ഭഗവാൻ അവരെ ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോ അവര് നല്ല സുന്ദരിയായ സ്ത്രീയായി മാറി. അവർക്ക് പിന്നെ സൈരന്ധ്രി എന്ന് പേരുണ്ട്. സൈരന്ധ്രി. പിന്നെ ഒരു കാര്യം ഞാൻ ഇന്നലെ പറയാൻ പറഞ്ഞപ്പോ നമ്മള് ഗ്രൂപ്പിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിന് വേണ്ടിയിട്ടുള്ളത് എല്ലാവരും ഷെയർ ചെയ്യാട്ടാ. കാരണം ഹരികൃഷ്ണ പ്രഭുജി ഞാനൊരു 10-15 പേർക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ. കാരണം നമ്മള് 3 ഗുരുക്കന്മാരുണ്ട്. ആരൊക്കെയാണ് നമ്മളെ ഗുരുക്കന്മാര്? 3 ആണെന്ന് ജനറൽ ആയിട്ട് പറയുമ്പോ, ഒന്ന് ദീക്ഷാഗുരു, ശിക്ഷാഗുരു, പിന്നെ വർത്തമാന പ്രദർശക ഗുരു, 3ാമത്തെ ഗുരുവാണ്. ഇതിന് ലാസ്റ്റ് കാറ്റഗറിയിൽ നമ്മൾക്ക് ഒരു ലിങ്ക് എവിടെന്നെങ്കിലും കിട്ടിയ കാരണം കൊണ്ടാണ് അല്ലെ ആത്മീയതയിലേക്ക് നമ്മളെ കണക്ട് ചെയ്ത ഒരു വ്യക്തി ഉണ്ടാവും. അതൊരു ഗുരു തന്നെയാണെന്ന് പറയുന്നത്. നമ്മൾക്ക് അറിയാത്ത എന്തോ നമ്മളെ ഭഗവാനിലേക്ക് കണക്ട് ചെയ്ത ഒരു വ്യക്തി ഉണ്ടാവും, നമ്മൾ അറിയാത്തത്. അതും ഒരു ഗുരുവാണ്. പഠിപ്പിക്കുന്ന ഒരാള് പഠിപ്പിക്കുന്നവർ പലരും പഠിപ്പിക്കും. നമ്മൾ പല കാര്യത്തിൽ നിന്നും പലതൊക്കെ പഠിക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ കയറും ആ ക്ലാസ്സിൽ കയറും പല കാര്യങ്ങൾ കാണും. അത് പലതരം ശിക്ഷാഗുരു. ദീക്ഷാഗുരു എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു വ്യക്തിയാണ് നമുക്ക് ഭഗവാനിലേക്ക് നമ്മളെ കണക്ട് ചെയ്യുന്നത്. അതാണ് ദീക്ഷാഗുരു എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വർത്തമാന പ്രദർശക ഗുരു എന്ന് പറയുമ്പോൾ ആ ഗുരുവാണ് ആത്മീയതയായിട്ട് നമ്മളെ ഭഗവാനായിട്ട് എങ്ങനെയെങ്കിലും ഇവിടുന്ന് ടച്ച് ചെയ്ത ഒരു കണക്ഷൻ, സിഗ്നൽ എന്ന് പറയൂലേ, അതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ ഒരു വ്യക്തിക്ക് ഇങ്ങനത്തെ മെസ്സേജുകൾ അയച്ചു കൊടുക്കുകയാണെങ്കിൽ അത് കാരണം കൊണ്ടായിരിക്കും അവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അതിന്റെ ബെനിഫിറ്റ്സ് ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കും. അതാണ് ഭഗവത്ഗീതയിൽ നമ്മൾ അറിയാവുന്ന ശ്ലോകം തന്നെ 18 പറഞ്ഞാണ്ട് യാ ഇതം പരമം ഗുഹ്യം മത് ഭക്തയാശബി ത്യാസതി ഭക്തിമയം പരാകൃത മാമ വൈശ്യത സംശയ. പരമരഹസ്യമയി ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവർക്ക് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തന്നെ തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ നമ്മൾ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ, ഭഗവാന്റെ നാമങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട രീതിയിൽ കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. അതാണ് ഭക്തിയുത സേവനത്തിന്റെ പല കാര്യങ്ങളിൽ ഒരെണ്ണം. അത് നമ്മൾ ചെയ്തിരിക്കണം. അതാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും അത് ചെയ്യാൻ ശ്രമിക്കുക എല്ലാവരും. പിന്നെ നമ്മൾ 2-3 ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ട്. 2-3 ഗ്രൂപ്പിലേക്ക് ഒരു 10-15 പേർക്ക് അയച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ. എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. അതിൽ ഫേസ്ബുക്കിൽ ചെയ്യാൻ ശ്രമിക്കുക, വാട്സപ്പിൽ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് ഫേസ്ബുക്കിലേക്ക് ലിങ്ക് കിട്ടും. ഫേസ്ബുക്കിലേക്ക് വേണമെങ്കിൽ ഫേസ്ബുക്കിലേക്ക് ചെയ്യാം, അല്ലെങ്കിൽ വേറെ ഏതിലേക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് ഇന്നലെ എക്സാം എടുത്തതിൽ ഏകദേശം ഒരു 80% എല്ലാവർക്കും 20 അത് ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെയാണ് അറ്റൻഡ് ചെയ്തത്. 80% നോക്കിയപ്പോ 20 മാർക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. പിന്നെ നാളെ സത്സംഗം പ്ലാൻ ചെയ്യുന്നുണ്ട്. അറിയാലോ, 4:30. നാളെ അല്ലേ, ഞായറാഴ്ച അല്ലേ നാളെ? അതെ പ്രഭുജി, നാളെ. അപ്പോ എല്ലാവരും ആ സത്സംഗത്തിലേക്ക് ഒന്ന് സമയമുള്ളവര് ചെയ്യുക സത്സംഗം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ല, എല്ലാവരും ഒരു കണക്ഷനും കിട്ടുക. പിന്നെ എന്താണ് നമ്മൾ പ്രാക്ടിക്കൽ ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും. നമ്മൾ ചെയ്യണം, പരിശീലിക്കണം.
അത് സമയമുള്ളവര് കയറാൻ ശ്രമിക്കുക 4 തൊട്ട്. ഹരേ കൃഷ്ണ. ശരി പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. എല്ലാവർക്കും പല